ദൈവം നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച വിഷയം ഭാവികാല സംഭവങ്ങളുടെ ക്രോണോളജിക്കൽ ഓർഡർ, അല്ലെങ്കിൽ ക്രമത്തിൽ ഭാവികാല വിഷയങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചിന്തിച്ചത്. കഴിഞ്ഞ ക്ലാസ്സിൽ വരാത്തവര് ഇന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ പങ്കെടുത്തവര് അല്പം കൂടെ ലളിതമാക്കിയ വിഷയം ഒന്ന് പ്രസന്റ് ചെയ്യണം എന്ന് ചിലര് ആവശ്യപ്പെട്ടതിന് പ്രകാരം കുറച്ചുകൂടെ ലളിതമായിട്ട് ആ വിഷയം നമ്മൾക്ക് മനസ്സിലാവുന്ന നിലയിൽ ഇന്ന് കൈകാര്യം ചെയ്യാമെന്നാണ് കർത്താവിൽ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ എന്തേരെ എത്രമാത്രം പഠിച്ചു എന്നുള്ളതല്ല, പഠിക്കുന്ന വിഷയങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി പോകണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം. അതുപോലെ തന്നെ ആ വിഷയങ്ങൾ പരമാവധി ലളിതമായും വിശദമായും കൈകാര്യം ചെയ്യുവാനായിട്ടാണ് കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തമായി ക്രോണോളജി എന്ന് പറഞ്ഞാൽ ആക്ച്വലി അത് ഡിസ്പെൻസേഷൻസ് തന്നെയാണ്, ദൈവത്തിന്റെ യുഗപരമായ കാര്യപരിപാടികൾ തന്നെയാണ് ക്രോണോളജി എന്നുള്ള വിഷയത്തിൽ പ്രധാനമായിട്ട് വരുന്നത്. എന്നാൽ മുമ്പോട്ടുള്ള പ്രവചനം, ഇനി നിറവേറാനുള്ള പ്രവചനം എന്നുള്ള വിഷയമാണ് നമ്മൾ ഇനി മുമ്പോട്ട് പഠിക്കുവാനായിട്ട് പോകുന്നത്. ഭാവികാല സംഭവങ്ങളുടെ ക്രമീകരണം, അല്ലെങ്കിൽ ക്രമീകൃതമായിട്ട് അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച വിഷയം. കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം വരെയുള്ള പഴയ നിയമ പ്രവചനങ്ങൾ നിറവേറപ്പെട്ടു എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രദ്ധിച്ചു. അപ്പോൾ പ്രവചനത്തിൽ രണ്ട് ഭാഗങ്ങൾ ഉണ്ടെന്ന് നമ്മൾ ആദ്യ ക്ലാസ് മുതൽ തന്നെ പഠിച്ചു. ഒന്ന് നിറവേറിയ പ്രവചനങ്ങളും ഇനി നിറവേറാനുള്ള പ്രവചനങ്ങളും. നിറവേറിയ പ്രവചനങ്ങൾ ചരിത്രമായിട്ട്, വേദപുസ്തക ചരിത്രമായിട്ട് നിൽക്കുന്നു. നിറവേറാനുള്ള പ്രവചനങ്ങൾ ഭാവികാല സംഭവങ്ങളായിട്ട് നമ്മൾ മുമ്പോട്ട് പഠിക്കും. ഇനി നമുക്ക് പഠിക്കാനുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ ഇനി മുമ്പോട്ട് സംഭവിക്കാനുള്ള വിഷയങ്ങൾ, നമ്മൾ പഴയ നിയമം വായിക്കുമ്പോൾ പ്രധാനമായിട്ട് കാണുന്നത് കർത്താവിന്റെ ക്രൂശീകരണം. ദാനിയേൽ പ്രവചനം 70 ആഴ്ചവട്ടങ്ങളുള്ള ബന്ധത്തിൽ പറഞ്ഞു വരുമ്പോൾ അഭിഷിക്തന്റെ മരണത്തിന് ശേഷം പിന്നീട് സംഭവിക്കുന്ന മഹാപീഡനമാണ്. പിന്നീട് 1000 ആണ്ട് വായിച്ചയെ കുറിച്ചുള്ള പ്രവചനങ്ങളും അല്ലെങ്കിൽ വെളിപ്പാടുകളും പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ സഭാ കാലയളവ് എന്നുള്ള വിഷയം പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നില്ല. എന്നാൽ ഇനി മുമ്പോട്ടുള്ള നമ്മൾ ജീവിച്ച് ഇരിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് മുമ്പോട്ടുള്ള പ്രവചനങ്ങളുടെ പഠനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് നമ്മൾ ഇവിടെ മുതൽ മുമ്പോട്ട് ക്രോണോളജി ആയിട്ട് മനസ്സിലാക്കുന്നത്. നമ്മൾ അതിനെ പ്രധാനമായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ 2ാം വരവ്, അല്ലെങ്കിൽ വീണ്ടും വരവ് എന്ന് നമ്മൾ വിളിക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ആദ്യം വന്നു, അത് ഇൻകാർനേഷൻ അല്ലെങ്കിൽ ജഡാവതാരം, മനുഷ്യാവതാരം എന്നൊക്കെ നമ്മൾ പറയുന്നു. ഇനി കർത്താവിന്റെ വരവ് 2ാം വരവാണ്. അതിന് 2 തലങ്ങൾ ഉള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ഒന്ന്, സഭയുടെ ഉത്പ്രാവണത്തിന് വേണ്ടി അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി വരുന്നു. 2ാമതായിട്ട് ഗ്ലോറിയസ് അപ്പിയറൻസ് അല്ലെങ്കിൽ മഹത്വ പ്രത്യക്ഷത, സഭയോട് കൂടെ കർത്താവ് ഭൂമിയിലേക്ക് വരുന്നു. ഈ രണ്ട് പ്രധാന വിഷയങ്ങളെ കേന്ദ്രീകൃതമായിട്ടാണ് ഇനി മുമ്പോട്ടുള്ള പ്രവചനങ്ങളുടെ നിറവേറൽ എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. പഴയ നിയമത്തിൽ സഭ എന്നുള്ള വിഷയം മർമ്മമായിരുന്നു. ദൈവം അത് വെളിപ്പെടുത്തിയിട്ടില്ല. യാതൊരു നിലയിലും സഭയെ കുറിച്ചുള്ള വെളിപ്പാടുകൾ പഴയ നിയമത്തിലില്ല. അതുകൊണ്ട് ഭാവികാല വിഷയങ്ങളെ കുറിച്ചുള്ള വെളിപ്പാടുകൾ പഴയ നിയമ ഭക്തന്മാർക്ക് ലഭിച്ചപ്പോൾ സഭയെക്കുറിച്ചോ സഭയുടെ ഉത്പ്രാവണത്തെക്കുറിച്ചോ അവർക്ക് യാതൊന്നും വെളിപ്പെട്ടില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ പലരും സഭ പഴയ നിയമത്തിലുണ്ട്, ഇസ്രായേലിന്റെ തുടർച്ചയാണെന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അത് ദൈവവചന പഠനത്തിന്റെ ക്രമീകൃതമായി, അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ അവരുടെ പ്രോഗ്രസീവ് റെവല്യൂഷൻ, ദൈവവചനം ക്രമീകൃതമായിട്ട് വെളിപ്പെടുത്തപ്പെട്ടു വരുമ്പോൾ ആ വചനപ്രകാരം നമ്മൾ പഠിക്കുമ്പോൾ സഭ എന്നുള്ള വിഷയം പഴയ നിയമത്തിലില്ല, ദൈവത്തിന്റെ പദ്ധതിയിലുണ്ടായിരുന്നു, എന്നാൽ അത് മാർമിക സത്യമായിട്ട് മർമ്മമായിട്ട് വെളിപ്പെടുത്തിയിരുന്നു എന്നുള്ള വിഷയം നമ്മൾ ഓർക്കണം. പഴയ നിയമത്തിൽ സഭയെ കണ്ടെത്തുകയോ അതിന്റെ ഭാവിയെക്കുറിച്ച് നമ്മൾ പഴയ നിയമത്തിൽ വ്യാഖ്യാനിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ദുരുപദേശത്തിന് വഴിതെളിക്കും. അപ്പോൾ ഭാവികാല സംഭവങ്ങളുടെ ക്രമീകരണത്തിൽ ഇനി കർത്താവിന്റെ 2ാം വരവാണ് മുഖ്യ വിഷയം. ആ 2ാം വരവിന് 2 തലങ്ങളുണ്ട്. ഒന്ന്, റാപ്ചർ ഫോർ ദ ചർച്ച്; 2, ഗ്ലോറിയസ് അപ്പിയറൻസ്, അത് വിത്ത് ദ ചർച്ച് ആണ്, സഭയ്ക്ക് വേണ്ടിയും സഭയോട് കൂടെയും വരുന്നു. അതിൽ ഇനി അടുത്തതായിട്ട് സംഭവിക്കേണ്ട വിഷയം സഭയുടെ ഉത്പ്രാവണമാണ്. സഭയുടെ ഉത്പ്രാവണത്തിനോട് അനുബന്ധപ്പെട്ട 2 വിഷയങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്ന്, ക്രിസ്തുവിന്റെ ന്യായാസനം, ജഡ്ജ്മെന്റ് സീറ്റ് ഓഫ് ക്രൈസ്റ്റ്; പിന്നെ കുഞ്ഞാടിന്റെ കല്യാണം, മാരേജ് ഓഫ് ദ ലാം. ഇത് രണ്ടും സഭ എടുക്കപ്പെട്ടതിന് ശേഷം മധ്യാകാശത്തിൽ വെച്ച് നടക്കുന്ന സംഭവങ്ങളായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇത് വിശദമായിട്ട് തന്നെ നമ്മൾ തുടർന്നുള്ള പഠനത്തിൽ പഠിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ ഈ വിഷയങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
ഇവിടെ ക്രിസ്തുവിന്റെ ന്യായാസനം എന്നുള്ള വിഷയം സഭയുടെ ഉത്പ്രാവണത്തിന് ശേഷം അത് ജഡ്ജ്മെന്റ് ഫോർ ദ ചർച്ച് ഓർ ജഡ്ജ്മെന്റ് ഓൺ ചർച്ച് സഭയുടെ ജീവിതത്തെ അല്ലെങ്കിൽ സഭാ വിശ്വാസികളുടെ ജീവിതത്തെയും പ്രവൃത്തികളെയും പരിശോധിച്ച് ന്യായം വിധിക്കുന്ന അല്ലെങ്കിൽ പ്രതിഫലം കൊടുക്കുന്ന സ്ഥലമാണ് ക്രിസ്തുവിന്റെ ന്യായാസനം. കുഞ്ഞാടിന്റെ കല്യാണം കർത്താവ് സഭയെ കാന്തയായിട്ട് ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്ന ആ ശുശ്രൂഷയാണ്. അതും മധ്യാകാശത്തിൽ വെച്ച് നടക്കും എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആ വിഷയം ക്രമീകൃതമായിട്ട് മുമ്പോട്ട് നമ്മൾ പഠിക്കുന്നതാണ്. സഭ എടുക്കപ്പെട്ടതിന് ശേഷം അതേ കാലയളവിൽ ഭൂമിയിൽ നടക്കുന്ന സംഭവമാണ് മഹാപീഡനം അല്ലെങ്കിൽ ഗ്രേറ്റ് ട്രിബുലേഷൻ എന്നറിയപ്പെടുന്നത്. 7 വർഷത്തെ ഒരു സംഭവ വികാസമാണ് ഈ ഭൂമിയിൽ എതിർക്രിസ്തു ആന്റിക്രിസ്തു ആന്റിക്രൈസ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ആ ആന്റിക്രൈസ്റ്റ് 7 വർഷം ഭൂമിയെ ഭരിക്കുന്ന ഒരു കാലയളവ്. ഇത് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത് രാഷ്ട്രങ്ങൾക്കുള്ള ന്യായവിധി, യഹൂദന്മാർക്കും ലോകരാഷ്ട്രങ്ങൾക്കും ഉള്ള ന്യായവിധിയായിട്ടാണ് ഈ കാലയളവ് ഈ 7 വർഷം നിലകൊള്ളുന്നത്. ഇത് തുടക്കത്തിൽ ഒരു ഏകീകൃത ഭരണ സംവിധാനമായിട്ട് വരും, അന്ത്യത്തിലേക്ക് വരുമ്പോൾ കർത്താവിന്റെ ന്യായവിധി കൂടി അതിനോട് ചേർന്ന് വരുന്നു. ആ വിഷയം നമ്മൾ പിന്നീട് പഠിക്കുന്നതാണ്. മഹാപീഡനത്തിന് ശേഷത്തോട് ചേർന്ന് മഹാപീഡനത്തിന്റെ അവസാനമാണ് കർത്താവിന്റെ 2-ാം വരവിന്റെ 2-ാം പാദം. ആദ്യത്തെ സ്റ്റേജില് ഫസ്റ്റ് സ്റ്റേജില് കർത്താവ് വരുന്ന മധ്യാകാശത്തിലാണ് സഭ ഇവിടെ നിന്ന് തന്റെ അടുക്കിലേക്ക് ചേർക്കുന്നു. അത് രഹസ്യമായിരിക്കുന്ന ഒരു കൂടിക്കാഴ്ചയാണ്, സഭയെ മധ്യാകാശത്തിലേക്ക് കർത്താവ് എടുക്കും. എന്നാൽ മഹത്വ പ്രത്യക്ഷത എന്ന് പറയുന്നത് ഗ്ലോറിയസ് അപ്പിയറൻസ്, കർത്താവ് ഒലിവ് മലയിൽ ഇറങ്ങി വരുന്ന കാലുകുത്തും എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതിന്റെ ലക്ഷ്യം, 2 ലക്ഷ്യമുണ്ട് സഭയുടെ ബന്ധത്തിലും ഇതുതന്നെയാണ്. എന്നാൽ പ്രായോഗികമായിട്ട് നമുക്ക് കൂടുതൽ പ്രാധാന്യത്തോടെ ആ വിഷയം കാണുവാനായിട്ട് കഴിയും. 1-ാമത് മഹത്വ പ്രത്യക്ഷയിൽ നമ്മൾ കാണുന്ന ന്യായവിധികളാണ് സാത്താന്യ ഗണത്തിനുള്ള ന്യായവിധികൾ. സാത്താന്യ ഗണത്തിന് അന്തിക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയും നരകത്തിൽ തള്ളിക്കളയും ഈ മഹാപീഡനത്തിന്റെ അന്ത്യത്തിൽ. അതുപോലെ സാത്താനെ അല്ലെങ്കിൽ സാത്താനയും ഈ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന ദൈവത്വത്തിൽ ആളത്വം ഉള്ളതുപോലെ തന്നെ സാത്താനും അതേ രൂപം ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ അന്തിക്രിസ്തു ക്രിസ്തുവിന്റെ സ്ഥാനത്ത്, കള്ളപ്രവാചകൻ പരിശുദ്ധാത്മാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളാണ്. ഇവർക്ക് ഈ സാത്താന്യ ശക്തികൾക്ക് അല്ലെങ്കിൽ സാത്താന് കർത്താവിന്റെ സന്നദ്ധയില് പ്രവേശനമുണ്ട്. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ ഈ മഹാപീഡനത്തിന്റെ പകുതി കഴിയുമ്പോൾ ഇവനെ അതായത് കുഞ്ഞാടിന്റെ കല്യാണം കഴിയുന്ന സമയത്തോടു കൂടി ഈ സാത്താനെ ഭൂമിയിലേക്ക് തള്ളിക്കളയും. വിശ്വാസികൾക്ക് പ്രതിഫലമൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേനും സാത്താന് സ്വർഗത്തിലുള്ള പ്രവേശനം നിഷേധിച്ചാണ് ഭൂമിയിലേക്ക് തള്ളിക്കളയും. അങ്ങനെയാണ് സാത്താൻ ഉഗ്രകോപത്തോടെ 2-ാം പാതി, അതായത് ആദ്യം 3.5 വർഷം കഴിഞ്ഞതിന് ശേഷമുള്ള വർഷങ്ങളിൽ ഭൂമിയിൽ കഠിനമായ പീഡനങ്ങൾ അഴിച്ചുവിടുന്നത്. ഈ മഹാകാലത്ത് മഹത്വ പ്രത്യക്ഷതയിൽ, അതായത് മഹാപീഡനത്തിന്റെ അന്ത്യത്തിൽ, അന്ത്യനാളുകളോട് അടുത്തു വരുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി സാത്താനെ 1000 വർഷത്തേക്ക് തടവിലാക്കും. അത് സാത്താനുള്ള ന്യായവിധിയുടെ ആദ്യം അന്ത്യക്രിസ്തുവിനെ കള്ളപ്രവാചകനെ നരകത്തിൽ തള്ളിക്കളയും, സാത്താനെ 1000 വർഷം തടവിലിടും. രാഷ്ട്രങ്ങൾക്കുള്ള ന്യായവിധിയുണ്ട്, യഹൂദന്മാർക്കുണ്ട്, ജാതികൾക്കുണ്ട്, അവിശ്വാസികൾക്കുണ്ട്. ഇത് നമ്മൾ വിശദമായിട്ട് നമ്മൾ പഠിക്കുന്നതാണ്. പിന്നെ തേജസ്വി സിംഹാസനത്തിൽ 2-ാമതായിട്ട് നടക്കുന്ന വിഷയം പ്രതിഫലങ്ങളുടെ വിതരണമാണ്. അവിടെ വിശ്വസ്തരായ യഹൂദന്മാർക്ക് അവിടെ പ്രതിഫലം കൊടുക്കും. ആ യഹൂദന്മാർ നമ്മൾ ഉദ്ദേശിക്കുന്ന ജീവിച്ചിരിക്കുന്ന അക്കാലത്തെ മഹാപീഡന കാലത്ത് ജീവിച്ചിരിക്കുന്നവരായിരിക്കുന്ന യഹൂദന്മാര്, രക്തസാക്ഷികളായി മരിച്ചുപോയ അവർക്ക് പുനരുദ്ധാനമുണ്ട് മഹാപീഡനത്തിന്റെ, അല്ലെങ്കിൽ തേജസ്വി സിംഹാസനത്തിൽ വരുന്നതിനോടനുബന്ധിച്ച് അവർക്ക് പുനരുദ്ധാനമുണ്ട്. അവരവിടെ വരും. പഴയ നിയമ വിശുദ്ധന്മാരെല്ലാവരും അവിടെ ഉയർത്തപ്പെടും. ഈ യഹൂദന്മാർക്കടെ വിശ്വാസം കണ്ട് അതിനെ അനുകരിച്ചവരും അവർക്ക് നന്മ ചെയ്തവരുമായ ജാതികൾ കൂടി പ്രതിഫലങ്ങൾ പ്രാപിക്കുവാനായിട്ട് അവിടെ ഉണ്ടാകും എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിനുശേഷം നമ്മൾ കാണുന്നത് ഈ മഹാപീഡനത്തിന്റെ ശേഷം തേജസിന്റെ സിംഹാസനത്തിൽ വെച്ച് ന്യായവിധിയും പ്രതിഫലവും ഒക്കെ ചെയ്തതിനു ശേഷം നടക്കുന്ന വിഷയമാണ് സഹസ്രാബ്ദ വായിച്ച, അല്ലെങ്കിൽ 1000 ആണ്ട് വായിച്ച എന്ന് പറയും. ഈ 1000 ആണ്ട് വായിച്ചയിൽ ആദ്യം അനേകരുണ്ട്. അതിൽ യഹൂദന്മാരും അവർക്ക് നന്മ ചെയ്തവരായ വിശ്വാസികൾ, അത് വിശ്വാസികളാണ്, അവര് ജഡശരീരത്തിൽ ഈ 1000 ആണ്ട് വാഴ്ചയിലേക്ക് പ്രവേശിക്കും. നമ്മൾ അവരെ ട്രിബുലേഷണൽ സെയിൻസ് എന്ന് വിളിക്കുന്നു. അവര് ഈ 1000 ആണ്ട് വാഴ്ചയിൽ ജഡശരീരത്തിൽ തന്നെ ഉണ്ടാകും. അവർ വിശ്വാസികളാണ് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. അവിശ്വാസികൾ അതിനു മുമ്പ് കർത്താവ് യുദ്ധം ചെയ്യുമ്പോൾ അവര് ഛേദിക്കപ്പെടും, നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആ വിഷയമൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുന്നതാണ്. പിന്നെ പഴയ നിയമ വിശുദ്ധന്മാർ അവിടെ വരും. അവര് പുനരുദ്ധാന ശരീരത്തിലാണ്. പഴയ നിയമ വിശുദ്ധന്മാരുടെ പുനരുദ്ധാനം ഈ തേജസിന്റെ സിംഹാസനത്തോട് അനുബന്ധിച്ച് നടക്കും. അവര് ഈ 1000 ആണ്ട് വാഴ്ചയിലേക്ക് കടന്നു വരും. മഹാപീഡന കാലത്ത് രക്തസാക്ഷികളായി തീർന്ന ആളുകളുണ്ട്, അവരും പുനരുദ്ധാന ശരീരത്തിൽ ഈ 1000 ആണ്ട് വാഴ്ചയിലേക്ക് പ്രവേശിക്കും. സഭ കർത്താവിനോടുകൂടെ ഒലിവുമലയിൽ ഇറങ്ങി വരുന്നുണ്ട്. കർത്താവിനോടനുബന്ധിച്ച് ഇവരും കർത്താവിനോടുകൂടെ പുനരുദ്ധാന ശരീരത്തില് അവിടെ ഉണ്ടാവും. പിന്നെ കുഞ്ഞാടിന്റെ കല്യാണ സദ്യ അവിടെ നടക്കുന്നു. 1000 ആണ്ട് വാഴ്ചയുടെ ആരംഭത്തിൽ കുഞ്ഞാടിന്റെ കല്യാണ സദ്യ, മാരേജ് ഫീസ്റ്റ് അവിടെ നടക്കും എന്ന് നമ്മൾ കാണുന്നു.
ഇതാണ് മില്ലിനിയത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിഷയങ്ങൾ. ഇത് വിശദമായിട്ട് എങ്ങനെയാണ് അതിന്റെ ക്രമം നമ്മൾ പിന്നാലെ പഠിക്കുന്നതാണ്. പിന്നെ നമ്മൾ കാണുന്നത് അന്തിമ പോരാട്ടം ഗോഗമഗോഗ് വാർ എന്നറിയപ്പെടും. അത് ആയിരം ആണ്ട് വാഴ്ചയുടെ അവസാനത്തിൽ നടക്കുന്ന വിഷയമാണ്. ഇവിടെ വെച്ചാണ് അവിശ്വാസികളായിരിക്കുന്നത്, അതായത് ഈ ആയിരം ആണ്ട് വാഴ്ചയിൽ കർത്താവിന് നീതിയുള്ള ഭരണം കണ്ടിട്ടും കർത്താവിൽ വിശ്വസിക്കാത്ത കോടാലു കോടി ആളുകൾ, അതായത് ഈ വിശ്വാസികളുടെ സന്തതി പരമ്പരകളായി ജനിച്ചു വളർന്ന ആളുകൾ, അവർ ഈ പാപം ചെയ്യാൻ അവർക്ക് സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നതെങ്കിലും സാത്താനെ ഈ ആയിരം ആണ്ട് വാഴ്ചയുടെ അവസാനം അഴിച്ചുവിടുമ്പോൾ, അല്പകാലത്തേക്ക് അവനെ അഴിച്ചുവിടുമ്പോൾ ഈ ജനം മുഴുവനും സാത്താനോട് കൂടെ ചേർന്ന് കർത്താവിനെതിരെ യുദ്ധത്തിന് വരും. അതിനെയാണ് ഗോഗമഗോഗ് വാർ എന്ന് പറയുന്നത്. അതോടുകൂടി ആയിരം ആണ്ട് വാഴ്ചയുടെ വിവരങ്ങളും ആ സംഭവങ്ങളും അവിടെ വെച്ച് അവസാനിക്കും. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് അന്ത്യന്യായവിധി, വെള്ളസിംഹാസനത്തിന്റെ മുമ്പിൽ വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ്, സകല മരിച്ചുപോയ സകലരുടെയും ന്യായവിധിയാണ് അവിടെ നടക്കുന്നത്. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്ക്കിൽ തള്ളിയിടും. വെളിപ്പാട് പുസ്തകം 20 നമ്മളത് വായിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന വിഷയമായതുകൊണ്ട് കൂടുതൽ നമ്മൾ പഠിച്ചു വരുമ്പോഴേ വിഷയം പഠിക്കും. ഇപ്പോൾ തൽക്കാലം ഇത്രയും വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നീട് പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുന്നു. പിന്നീട് വരുന്നത് അനന്ത നിത്യത, ഫ്യൂച്ചർ ഇറ്റേണിറ്റി. ഇത്രയും വിഷയങ്ങളാണ് ക്രോണോളജിക്കൽ ഓർഡറിൽ ഇനി സംഭവിക്കാനുള്ള വിഷയങ്ങൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ വിഷയം, പ്രവചനം ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ തുടർമാനമായി നടക്കുന്നുവെങ്കിലും കർത്താവിന്റെ ക്രൂശീകരണം വരെയുള്ള പഴയ നിയമ പ്രവചനങ്ങളുടെ നിവൃത്തീകരണം ക്രിസ്തു വരെയുള്ളത് സംഭവിച്ചു. ഇനി ക്രിസ്തുവിന് ശേഷമുള്ള, അതായത് ക്രിസ്തുവിന്റെ മരണത്തെ തുടർന്ന് മുന്നോട്ട് സംഭവിക്കേണ്ട വിഷയങ്ങളിൽ സംഭവിക്കേണ്ട വിഷയങ്ങളാണ് ഇനി നമ്മൾ പഠന വിധേയമാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പഠിക്കാനുള്ള വിഷയം സഭയുടെ ഉൽപ്രാവണം എന്നുള്ള വിഷയമാണ്. അതാണ് നമ്മൾ ഇനി സംഭവിക്കാനുള്ള വിഷയത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന വിഷയം. ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ സഭ എന്നുള്ള വിഷയം പഴയ നിയമത്തിൽ മർമ്മമാണ്. പഴയ നിയമത്തിൽ യാതൊരുവിധ വെളിപ്പാടും സഭയെക്കുറിച്ച് ലഭിച്ചിട്ടില്ല. ഇന്ന് പലരും പ്രസംഗിക്കുമ്പോൾ പല വ്യക്തികളെയും പല സംഭവങ്ങളെയും എടുത്ത് അത് ക്രിസ്തുവാണ്, സഭയാണ്, ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധമാണ് എന്ന് പറഞ്ഞ് വളരെ മനോഹരമായിട്ട് വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അത് വചനവിരുദ്ധമാണ്. സഭ എന്നുള്ള വിഷയം പഴയ നിയമത്തിൽ മർമ്മമായതുകൊണ്ട് ദാനിയേലിന് പറയുമ്പോൾ കർത്താവ് പറയുമ്പോൾ വചനത്തെ നിന്റെ ജനത്തിന് ഞാൻ 70 ആഴ്ചവട്ടം നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് 69 ആഴ്ചവട്ടം വരെയുള്ള ചരിത്രം അഭിഷിക്തം ചെയ്തിക്കപ്പെടും എന്ന് പറഞ്ഞതിന് ശേഷം ഒരാഴ്ചവട്ടത്തേക്ക്, അതായത് 7 വർഷത്തേക്ക് നടക്കുന്ന മഹാപീഠനത്തെ കുറിച്ചാണ് പിന്നീട് ദാനിയേലിന് പ്രവചനം ഉണ്ടാകുന്നത്. എന്നാൽ ഈ സഭാ കാലയളവ്, അഭിഷിക്തന്റെ മരണത്തിനും ഈ മഹാപീഡനത്തിനും ഇടയിൽ ഒരു കാലയളവ് ഉണ്ട്. അത് ബ്രദറുകാരുടെ തിയറി അല്ല, പലരും അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അത് ബ്രദറുകാരുടെ തിയറിയാണ്, ജയ ഡാർബിയുടെ തിയറിയാണ്. ഇത് ദൈവവചനത്തിന്റെ ക്രമീകൃതമായ പഠനത്തിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു വിഷയം. ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതിയിൽ സഭ എന്നുള്ള മാർമിക സത്യം ദൈവം വെളിപ്പെടുത്തിയത് കർത്താവിന്റെ, അതായത് അഭിഷിക്തം ഛേദിക്കപ്പെട്ടതിന് ശേഷം, കർത്താവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം, കർത്താവ് തന്നെ കർത്താവിന് മുമ്പ് പ്രവചനമായിട്ട് ആ വിഷയം പറഞ്ഞു. എന്നാൽ വ്യക്തമായ വെളിപ്പാടുകളും ഉപദേശങ്ങളും ലഭിക്കുന്നു സഭയുടെ പുനരുദ്ധാനത്തില്, കർത്താവിന്റെ പുനരുദ്ധാനത്തിന് ശേഷമാണ്. നമ്മൾ യുഗപരമായി പഠിക്കുമ്പോൾ പെന്തക്കോസ്ത് നാൾ മുതലാണ് ഈ സഭാ കാലയളവ് ആരംഭിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇത് ബ്രദറുകാരെ പഠിപ്പിക്കുന്ന ഒരു ഗ്യാപ്പാണെന്നാണ് ഇന്ന് പല ചെറുപ്പക്കാരും മനസ്സിലാക്കിയിരിക്കുന്നതും പഠിപ്പിക്കുന്നതും. പ്രത്യേകിച്ചും സഭ മഹോപദ്രവത്തിൽ കൂടെ കടന്നു പോകും എന്ന് പഠിപ്പിക്കുന്ന ആളുകൾ ആ വിഷയം വളരെ ഊന്നൽ കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗ്യാപ്പ് ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കിയ ഗ്യാപ്പാണ്. അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ട് എന്ന് ദൈവവചനം പറയുന്നുണ്ട്. റോമാലേഖനം 11-ാം അധ്യായത്തിൽ അവിടെ അപ്പോസ്തലൻ പൗലോസ് മുഖാന്തരം ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി പറയുന്ന ഒരു വിഷയമുണ്ട്. ഇസ്രായേലിന് അല്പകാലത്തേക്ക് ഒരു ഭ്രംശം സംഭവിച്ചുവെന്നും അത് അവിശ്വാസ മുഖാന്തരമാണ് സംഭവിച്ചതെന്നും ആ അവിശ്വാസം നിമിത്തം ജാതികൾക്ക് രക്ഷയ്ക്കായി ഒരു പുതിയ വഴി തുറന്നുവെന്നും ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ യഹൂദന്മാർക്ക് ഭ്രംശം സംഭവിച്ച കാലയളവാണ് ഈ സഭാ കാലയളവ്. അതിന് കാരണമുണ്ട്. യഹൂദന്മാര് കർത്താവിനെ പ്രതീക്ഷിക്കുന്നത് യഹൂദന്മാരുടെ രാജാവായിട്ടാണ്. സഭയെ സംബന്ധിച്ച് കർത്താവ് എന്ന് പറയുന്നത് സഭയുടെ മണവാളൻ അല്ലെങ്കിൽ കാന്തൻ അല്ലെങ്കിൽ ശിരസ് എന്നുള്ള നിലയിലൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾക്ക് അത് അറിയാവുന്ന വിഷയമായതുകൊണ്ട് വിസ്തീർണത്തിലേക്ക് പോകുന്നില്ല. ജസ്റ്റ് ആ വിഷയം മാത്രം ഒന്ന് മനസ്സിലാക്കണം. ഇസ്രായേലിന്റെ തുടർച്ചയല്ല ക്രിസ്തീയ സഭ. അത് ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതിയിൽ യഹൂദന്മാരും ജാതികളും ചേർന്ന് ഒരു ശരീരമായി തീരുന്ന ദൈവത്തിന്റെ കൃപയുടെ വ്യവസ്ഥ. നമ്മൾ എഫേസ്യർ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യം നമ്മൾ സ്ക്രീനിൽ ആദ്യം കണ്ട എഫേസ്യർ 3:2 അത് ദൈവ കൃപയുടെ വ്യവസ്ഥയാണ് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഡിസ്പെൻസേഷൻ ഓഫ് ഗ്രേസ് അവിടെ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒക്കണോമിയൻ എന്നുള്ള വാക്കാണ്. അപ്പോൾ ദൈവ കൃപയുടെ വ്യവസ്ഥയും ന്യായ പ്രമാണത്തിന്റെ വ്യവസ്ഥയും, ഈ രണ്ട് വ്യവസ്ഥയിലും നമ്മൾ അതിനെ പുതിയ നിയമമെന്നും പഴയ നിയമമെന്നും നമ്മൾ വിളിക്കുന്നു. എന്നാൽ മത്തായി സുവിശേഷം എഴുതി കർത്താവിന്റെ ജീവിതകാലം മുഴുവൻ വരുന്നത് പഴയ നിയമത്തോടുള്ള ബന്ധത്തിലാണ്, ന്യായപ്രമാണത്തോടുള്ള ബന്ധത്തിലാണ്. കർത്താവിന്റെ ജീവിതകാലത്തെ പ്രവർത്തനം മുഴുവനും
യഹൂദന്മാരോട് ബന്ധപ്പെട്ട് ഡയറക്റ്റ് ആയിട്ട് വരുന്ന വിഷയമാണ്. എന്നാൽ കർത്താവിന്റെ പുനരുദ്ധാനത്തിന് ശേഷമാണ് ജാതികൾ കൂടി യഹൂദന്മാരോടൊപ്പം ദൈവകൃപയിൽ തുല്യ അവകാശികളായി തീരുന്നു എന്നുള്ള പുതിയ വ്യവസ്ഥ, അതായത് ദൈവകൃപയുടെ വ്യവസ്ഥ ആരംഭിക്കുന്നത് പെന്തക്കോസ്ത് നാളിലാണ്. ആ വിഷയം സംബന്ധിച്ച് ഏറ്റവും വ്യക്തമായ വെളിപ്പാടും ഉപദേശ ദർശനവും ലഭിച്ചത് അപ്പോസ്തലനായ പൗലോസിനാണ്. പൗലോസ് ജാതികളുടെ അപ്പോസ്തലൻ എന്ന് തന്നെ താൻ പരിചയപ്പെടുത്തുന്നുണ്ട്. റോമാ ലേഖനം 11-ാം അധ്യായം വളരെ വ്യക്തമായിട്ട് താൻ ആ വിഷയം വെളിപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ തുടർച്ചയല്ല സഭ എന്നുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സഭയോടുള്ള ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതി ഇസ്രായേലിനോടുള്ളതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു വിഷയമാണ്. എന്നാൽ ഇസ്രായേലിനോട് ബന്ധപ്പെട്ട ന്യായ പ്രമാണങ്ങളും പ്രമാണങ്ങളും സഭയോടുള്ള ബന്ധത്തിലും പ്രാക്ടിക്കലാണെങ്കിലും സഭ എന്നുള്ള വിഷയം അതിന്റെ ഉപദേശ ക്രമീകരണവും സഭയുടെ ഭാവിയും ഭാവിയിലുള്ള അവരുടെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ നിലകളും നമ്മൾ വായിക്കുന്നുണ്ട്. നിലവാരങ്ങൾ ഓരോരുത്തരും താൻ തന്റെ നിലയിൽ എന്ന് പറയുന്നത് പോലെ നിത്യതയിലും സഭയ്ക്കുള്ള സ്ഥാനം ഇസ്രായേലിന് തികച്ചും വ്യത്യസ്തമാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ ദൈവകൃപയുടെ വ്യവസ്ഥ ആരംഭിക്കുന്നു, അത് സഭാ കാലയളവിലാണ്. സഭാ കാലയളവിൽ ആരംഭിക്കുന്ന ഈ ദൈവകൃപയുടെ വ്യവസ്ഥയിൽ പങ്കാളികളായിരിക്കുന്ന നാം നമ്മെ ചേർക്കുവാനായിട്ട് കർത്താവ് വരുന്നു എന്നുള്ളതാണ് സഭയുടെ ഉൽപ്രാവണം എന്നുള്ള ഉപദേശം പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ രാജ്യവും രാജാവുമാണ് അവിടുത്തെ പ്രധാന വിഷയം. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്നാണ് കർത്താവിന്റെ ജനനത്തെ കുറിച്ച് ഫെറോദാവ് ചോദിക്കുന്നത്, വിദ്വാൻമാർ ചോദിക്കുന്നത്. അവരുടെ ഉള്ളിൽ ഏറ്റവും ഭയാശങ്കകളും ഉണ്ടായതും യഹൂദന്മാരുടെ രാജാവിനെ കുറിച്ചുള്ള പ്രവചനത്തിന്റെ കൃത്യത്തെ കുറിച്ച് ഓർത്തപ്പോഴാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ക്രിസ്തു സഭയുടെ രാജാവല്ല, കാന്തനാണ് എന്നുള്ള വിഷയം ഓർക്കണം. അതുകൊണ്ട് സഭയോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതികളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു ഉൾക്കാഴ്ച നമ്മുടെ ഉള്ളിൽ വെച്ചിട്ട് വേണം നമ്മൾ പ്രവചനം, അതായത് യുഗപരമായ പഠനം അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രോഗ്രസീവ് റെവലേഷനിൽ ഓരോ കാലഘട്ടങ്ങളിലും ദൈവം തന്റെ ആത്മാവ് മുഖാന്തരം തന്റെ പ്രവർത്തന പദ്ധതികളെ വെളിപ്പെടുത്തുമ്പോൾ ഓരോ യുഗങ്ങളിലും ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതിക്ക് അല്പം വ്യത്യാസങ്ങളുണ്ട്. കർത്താവിന്റെ ക്രൂശീകരണം, ക്രിസ്തുവിലൂടെയുള്ള രക്ഷ എന്നുള്ള ആ പ്രോഗ്രസീവ് വെളിപ്പാടിലേക്കാണ് വിഷയങ്ങൾ വരുന്നത് എങ്കിലും ഓരോ യുഗങ്ങളിലും ഓരോ ക്രമീകരണങ്ങളിലും ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതിയിൽ പുരോഗമനങ്ങൾ കൂടുതൽ റെവലേഷൻസ് ഉണ്ട്, ചില വ്യത്യാസങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ സഭയോടുള്ള ബന്ധത്തിൽ നിസ്തുല്യമായ ഒരു പ്രവർത്തന പദ്ധതി നമ്മൾ കണ്ടുവരുന്നു. ആ വിഷയം നമ്മൾ പ്രത്യേകം ഓർക്കണം. സഭയുടെ ഉൽപ്രാവണം എന്നുള്ള വിഷയം നമ്മൾ പഠിക്കുമ്പോൾ സഭ നിസ്തുല്യമാണെന്നും സഭയുടെ ഉൽപ്രാവണത്തെ കുറിച്ച് പഴയ നിയമത്തിൽ പ്രവചനങ്ങളില്ല എന്നും സഭ എന്നുള്ള വിഷയം തന്നെ മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിലാണ് കർത്താവ് ആ വിഷയം ആദ്യമായിട്ട് ഒരു വാക്കിൽ സൂചിപ്പിക്കുന്നത് എന്നുള്ള വിഷയം പോലും നമ്മൾ ഹൃദയത്തിൽ ഉറക്കൊള്ളുവാൻ ആവശ്യമുണ്ട്. എങ്കിലേ ദൈവവചന പഠനത്തിൽ അല്ലെങ്കിൽ ഭാഗ്യക്കുറിച്ചുള്ള പഠനത്തിൽ നമ്മുടെ പഠനം സുതാര്യമായിരിക്കത്തുള്ളൂ, വസ്തുനിഷ്ഠമായിരിക്കത്തുള്ളൂ. ഇന്ന് പ്രവചന പഠനങ്ങളിൽ പഠിപ്പിച്ചു വരുമ്പോൾ പലപ്പോഴും ഇത് തമ്മിൽ മിക്സ് ചെയ്താ പോകുന്നത്, പീഡനത്തിൽ സഭ ഇസ്രായേലിന്റെ തുടർച്ചയാണോ എന്ന് ചോദിച്ചാൽ ആണെന്നും അല്ലെന്നും പറയത്തക്ക നിലയിൽ ഒരു ക്രമീകരണം എന്ന് പറഞ്ഞാൽ ഇലയ്ക്കും ഉള്ളതിനും ദോഷമില്ലാതെ വചനം പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് ഏത് ഉപദേശ നിലപാടുള്ള വ്യക്തിയായാലും അവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടാകരുത്, എനിക്ക് തിരിച്ചൊരു ദോഷവും ഉണ്ടാകരുത് എന്ന് ശുശ്രൂഷന്മാരുടെ മനസ്സിലൊരു ചിന്ത ഉള്ളതുകൊണ്ട് അവര് രണ്ടിനും മധ്യത്തിൽ ഒരു ന്യൂട്രൽ സ്റ്റാൻഡിലൂടെ പ്രവചനം പഠിപ്പിച്ചു പോകുന്നത് കൊണ്ട് ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതിയെ കുറിച്ച് നമ്മൾ വളരെ തെറ്റായ നിലയിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കി പോകുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ പഠനത്തിൽ നമ്മൾ ദൈവവചനം പഠിപ്പിക്കുന്ന ദൈവത്തിന്റെ കൃപയുടെ വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതിയുടെ വ്യവസ്ഥയെ നമ്മൾ വ്യക്തമായി മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പഠനം മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പൊ അതിന്റെ വ്യക്തമായ വചനത്തിലെ അടിസ്ഥാനങ്ങൾ നമ്മൾ വാക്യങ്ങളുടെ സഹിതം കൈകാര്യം ചെയ്യുന്നതാണ്. ഇനി സഭയുടെ ഉൽപ്രാവണം എന്നുള്ള വിഷയത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന വാക്കുകളും അതിന്റെ അർത്ഥവും. അപ്പോൾ ഇവിടെ ദ മെയിൻ വേർഡ്സ് യൂസ്ഡ് ഫോർ റാപ്ചർ, നമ്മൾ കാണുന്ന രണ്ട് പ്രധാന വാക്കുകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്ന് റാപ്പിയോ എന്ന് പറയുന്ന ലത്തീൻ വാക്കാണ്. ആ വാക്കിന്റെ അർത്ഥം ടു ടേക്ക് അവേ ബൈ ഫോഴ്സ്, ബലം പ്രയോഗിച്ച് എടുത്തുകൊണ്ട് പോവുക എന്നാണ്. ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഹർപ്പാസോ എന്നാണ്. ടു ടേക്ക് അവേ ബൈ ഫോഴ്സ് ഓർ സ്നാച്ച്, പിടിച്ചു പറിക്കുക എന്നുള്ള ആശയമാണ് അർത്ഥമാണ് ആ വാക്കിനുള്ളത്. തട്ടിയെടുക്കുക, ബലമായി പിടിച്ചുകൊണ്ട് പോവുക എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ കർത്താവിന്റെ മധ്യാകാശ ബലവിനോടുള്ള ബന്ധത്തിൽ സഭയുടെ എടുക്കപ്പെടലിനെ ദൈവവചനം പറയുന്ന വിഷയം, കർത്താവ് എടുത്തുകൊണ്ട് പോകും, പിടിച്ചെടുത്തുകൊണ്ട് പോകും, ബൈ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് പോകും എന്നാണ് നമ്മൾ കാണുന്നത്. അത് ആ ഫോഴ്സ് എന്താണെന്നാണ് കർത്താവ് തന്റെ ഗംഭീരനാഥത്തോടും പ്രധാനമന്ത്രിയുടെ ശബ്ദത്തോടും ഒക്കെ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ മനുഷ്യനെ മനസ്സിലാകുന്ന ഭാഷയിൽ ദൈവത്തിന്റെ ആത്മാ വിഷയം വെളിപ്പെടുത്തി തരുമ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞ വിഷയം മധ്യാകാശം, അതായത് സ്വർഗത്തിലേക്ക് മനുഷ്യനെ എടുക്കുന്ന ഫോഴ്സ് അത്ര നമ്മൾ മനസ്സിലാക്കിയാൽ മതി. കർത്താവ് നിലച്ചിരിക്കാത്ത സമയത്ത് കർത്താവ് വരും, കർത്താവ് സഭയെ അങ്ങനെ ഫോഴ്സ് ഉപയോഗിച്ച് എടുക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടും എന്നുള്ളതാണ് ഈ ഉൽപ്രാവണം എന്ന വാക്കുകൊണ്ട് പ്രധാനമായിട്ട്
ഉദ്ദേശിക്കുക നമ്മൾ ചിന്തിക്കുന്നത് ഉൽപ്രാപണത്തിന്റെ വിശ്വാസ്യത എന്ത് ഇങ്ങനെ സഭയ്ക്ക് ഒരു ഉൽപ്രാപണം എന്നുള്ളതിന് തെളിവ് എന്താണ് അപ്പൊ തെളിവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന വിഷയങ്ങൾ ഒന്നാമതായിട്ട് കർത്താവിന്റെ വാഗ്ദത്തം നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ വരുമ്പോൾ പതിനാലാം അധ്യായം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ മൂന്നാം വാക്യത്തിൽ വരുമ്പോൾ ജോൺ ചാപ്റ്റർ 14 വേഴ്സ് 3 നമ്മൾ വായിക്കുന്നത് ദി പ്രോമിസ് ഓഫ് ക്രൈസ്റ്റ് അപ്പോൾ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളു കഥ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കുവാനായിട്ട് പോകുന്നു ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കാം അപ്പൊ കർത്താവ് ഓൾറെഡി വന്നിട്ടുണ്ട് വന്ന് അവരുടെ ഇടയിലും ഉണ്ട് എന്നിട്ട് ശിഷ്യന്മാരോട് പറയുന്ന വിഷയം അവൻ പിന്നെയും വരും പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർക്കും കർത്താവ് ആ വിഷയം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട് അതാണ് ഒന്നാമത്തെ വിശ്വാസ്യത രണ്ടാമത്തെ വിശ്വാസ്യത ദൂതന്മാരുടെ പ്രഖ്യാപനം അപ്പസ്തോല പ്രവൃത്തി ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം ഈ വാക്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്ന വാക്യങ്ങളാണ് ആക്ട്സ് ചാപ്റ്റർ 1:11 അവിടെ നമ്മൾ വായിക്കുന്നത് നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും കർത്താവിന്റെ പുനരാഗമനം അല്ലെങ്കിൽ വീണ്ടും വരവ് ഏത് നിലയിലാണ് എന്ന് തോന്നുന്നത് പറയുമ്പോൾ സഭയോടുള്ള ബന്ധത്തിലും മഹത്വ പ്രത്യക്ഷതയുള്ള ബന്ധത്തിലും നമുക്ക് ചിന്തിക്കാം എന്നാൽ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിലെ വിഷയം കർത്താവ് ശിഷ്യന്മാരോട് നോക്കി നിൽക്കുകയാണ് കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നത് അത് പ്രൈമറിലെ പ്രാഥമികമായിട്ട് സഭയോടുള്ള ബന്ധത്തിലാണ് ദൂതന്മാരെ വാക്ക് പറയുന്നത് കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷ അതായത് ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ വരുന്ന വരവിനോടുള്ള ബന്ധത്തിലും ചേർത്ത് പഠിക്കാം അതിൽ തെറ്റൊന്നുമില്ല എന്നാൽ ഇവിടെ പ്രൈമറി ആയിട്ട് പ്രാഥമികമായിട്ട് സഭയോടുള്ള ബന്ധത്തിൽ വരവിനെയാണ് അവിടെ ദൈവത്തിന്റെ ആത്മാവ് അല്ലെങ്കിൽ ദൂതന്മാരെ പ്രത്യേകമായിട്ട് പറയുന്നു ഇനി മൂന്നാമതായിട്ട് അപ്പോസ്തോലന്മാരുടെ സാക്ഷ്യം ടെസ്റ്റിമണി ഓഫ് അപ്പോസ്റ്റൽസ് അപ്പോസ്തോലന്മാർ പറയുന്നത് നമ്മൾ ഫിലിപ്പിയ ലേഖനം 3:20 വരുമ്പോൾ അപ്പോസ്തല പൗലോസ് പറയുന്ന വിഷയമുണ്ട് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നമ്മൾ കാത്തിരിക്കുന്നു അപ്പൊ രക്ഷയ്ക്കായിട്ട് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വരും എന്നുള്ള ആശയം അല്ല അവിടുത്തെ വിഷയം അതിന് തൊട്ട് താഴെയുള്ള വാക്യത്തിൽ പറയുന്നുണ്ട് ഈ വരവ് നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള വരവാണ് എന്ന് വ്യക്തമായിട്ട് കാണുന്നുണ്ട് നമ്മൾ പിന്നീട് വിശദമായിട്ട് ആ വിഷയം പഠിക്കും അപ്പോൾ ഇവിടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയല്ല കർത്താവ് ശരീരത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മൾ അല്ലെങ്കിൽ സഭയുടെ ഉൽപ്രാവണം എന്ന് പറയുന്നത് സഭയുടെ ശാരീരിക രക്ഷ അല്ലെങ്കിൽ ശരീരത്തിന്റെ വീണ്ടെടുപ്പാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് ആവശ്യമാണ് അപ്പോസ്തലന്മാരുടെ സാക്ഷ്യം കർത്താവ് വീണ്ടും വരും എന്ന് നമ്മൾ ഫിലിപ്പിയ ലേഖനം 3:20 വായിക്കുന്നു നാലാമതായിട്ട് കർത്തൃമേശയുടെ സാക്ഷ്യം നമ്മൾ ഇന്ന് എല്ലാവർക്കും പരിചയമുള്ള വിഷയമാണ് ആ വേദഭാഗവും വളരെ പരിചയമുള്ള വിഷയമാണ് നമ്മൾ വായിക്കുന്ന 1 Corinthians 11:26 1 Corinthians 11:26 അവിടെ വായിക്കും നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുവാനായിട്ട് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ശുശ്രൂഷയാണ് കർത്തൃമേശയുടെ കർത്തൃമേശ എന്നുള്ളത് അപ്പോൾ കർത്തൃമേശ നാം ആചരിക്കുന്നത് നമ്മുടെ കർത്താവ് വീണ്ടും നമ്മളെ ചേർക്കാനായിട്ട് വരും എന്നുള്ള കർത്താവിന്റെ വാഗ്ദത്തത്തിന്റെ അനുഷ്ഠാനമായിട്ട് അത് നമ്മൾ പ്രത്യാശയായിട്ട് നമ്മുടെ പ്രത്യാശയായിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്നു അതാണ് കർത്തൃമേശയുടെ സാക്ഷ്യം അപ്പോൾ ഉൽപ്രാപണം സഭയ്ക്കൊരു ഉൽപ്രാപണം ഉണ്ട് എന്നുള്ള വിഷയം പ്രധാനമായിട്ടും ഈ നാല് വിഷയങ്ങളുള്ള ബന്ധത്തിലാണ് അത് വിശ്വാസ്യതയുമായിട്ടിരിക്കുന്നത് നമ്മൾക്ക് യാതൊരു സംശയവുമില്ലാതെ മനസ്സിലാക്കാൻ കഴിയുന്ന നിലയിൽ കർത്താവ് ഡയറക്റ്റ് ആയിട്ട് പ്രോമിസ് ചെയ്തിട്ടുണ്ട് പിന്നെ സ്വർഗീയ ദൂതന്മാർ അത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് അപ്പോസ്തലന്മാർ അത് റീസ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട് പിന്നെ അത് ഫർദറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അതായത് ഈ നമ്മുടെ കർത്താവ് വരുന്ന നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാണെന്ന് അപ്പോസ്തലൻ പൗലോസ് മുഖാന്തരം കർത്താവ് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നു കർത്തൃമേശയുടെ പ്രത്യേകത നാം ഓരോരുത്തരും കർത്തൃമേശയിൽ പങ്കാളികളായി തീരുമ്പോൾ കർത്താവിന്റെ മരണത്തെ നാം ഓർക്കുന്നു അത് കർത്താവ് വന്നിട്ടില്ല ഇതുവരെ വന്നിട്ടില്ല എന്നുള്ള സത്യം ഓർപ്പിക്കുന്നതോടൊപ്പം തന്നെ കർത്താവ് എത്രയും വേഗം നമ്മളെ ചേർക്കുവാനായിട്ട് വരും എന്നുള്ള സത്യവും ഈ കർത്തൃമേശ നമ്മളെ ഓർപ്പിക്കുന്നു ഇത് ഉൽപ്രാപണത്തിന്റെ വിശ്വാസ്യതയുടെ നാല് തെളിവുകളാണ് ഇനി ഉൽപ്രാപണത്തിന്റെ വിധം എങ്ങനെയാണ് ഉൽപ്രാപണത്തിന്റെ വിധത്തെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ രണ്ട് പ്രധാന വേദഭാഗങ്ങൾ അവിടെ ഉണ്ട് 1 Thessalonians 4:16 1 Corinthians 15:52 നമ്മൾക്ക് എല്ലാവർക്കും കാണാപ്പാടോ എന്ന വാക്യമായതുകൊണ്ട് ആ വാക്യം എടുത്തുകൊണ്ടില്ല അവിടെ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായിട്ട് സംഭവിക്കുക ഒന്ന് മരിച്ചവരുടെ പുനരുദ്ധാനം രണ്ട് ജീവിച്ചിരിക്കുന്നവരുടെ രൂപാന്തരം അപ്പോൾ ഈ വിഷയങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു പോകണം എന്താണ് മരിച്ചവരുടെ പുനരുദ്ധാനം മരിച്ചവരുടെ ജീവിച്ചിരിക്കുന്നവർക്ക് ലഭിക്കുന്ന രൂപാന്തരം
ഇതിന്റെ പ്രത്യേകത എന്താണ് ഈ വിഷയൊക്കെ പഠിച്ച് വളരെ വിശദമായിട്ട് പഠിച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു വിഷയമാണ് അപ്പോൾ നമ്മൾ ഇനി പ്രധാനമായിട്ട് പഠിക്കാനായിട്ട് ചെയ്യുന്ന മരണ പുനരുദ്ധാനങ്ങളും രൂപാന്തരവും അപ്പോൾ നമുക്ക് പുനരുദ്ധാനമുണ്ട് രൂപാന്തരമുണ്ട് അപ്പോൾ മരണമുള്ളവർക്കാണ് പുനരുദ്ധാനം ആവശ്യം ജീവിച്ചിരിക്കുന്നവർക്ക് രൂപാന്തരവും അപ്പോൾ മരണവും പുനരുദ്ധാനവും ജീവിതവും രൂപാന്തരവും ഈ രണ്ട് നാല് വിഷയങ്ങൾ നമ്മൾ ക്രമമായിട്ട് പഠിക്കണം അതിന്റെ വചനത്തിലുള്ള ദൈവത്തിന്റെ അരുളപ്പാട് വ്യക്തമായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ വീണ്ടെടുപ്പിന്റെ മഹത്വവും കർത്താവ് നമ്മളെ ചേർക്കാൻ വരും എന്നുള്ള വലിയ വാക്തത്വത്തിന്റെ സവിശേഷം നമുക്ക് മനസ്സിലാകത്തുള്ളൂ അപ്പോൾ അത് നാം മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ ജീവിതം കർത്താവിന് വേണ്ടി ഏറ്റവും ശോഭിതമായി തീരും പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള അടിസ്ഥാന വിഷയങ്ങൾ വിട്ടിട്ട് ലോകത്തിൽ സംഭവിക്കുന്ന വലിയ വിപത്തുകളെ കുറിച്ചുള്ള ആശങ്കയിൽ നമ്മൾ അകപ്പെട്ടു പോവുക ഏകലോക ഭരണ സംവിധാനം ഏകലോക മത സംവിധാനം എരുസലേമിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ ഇതിനെയൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം സഭ എന്നുള്ള വിഷയം ഒരു മാർമിക സത്യമായതുകൊണ്ട് കർത്താവിന്റെ മധ്യാകാശ വരെ ഉള്ള ഈ വിഷയം അതായത് പെന്തക്കോസ്ത് നാൾ മുതൽ കർത്താവിന്റെ മധ്യാകാശ വരവ് വരെയുള്ള സംഭവ വികാസങ്ങളോടുള്ള ബന്ധത്തിൽ നാം കൊടുക്കേണ്ട പ്രാധാന്യം ആ വിഷയങ്ങൾക്ക് കൊടുക്കേണ്ടതില്ല ആ വിഷയങ്ങൾക്ക് കൊടുക്കേണ്ടത് നമ്മൾ പഠിക്കണം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ് അത് നമ്മളെ ഇമ്മീഡിയറ്റ് ആയിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ് ദ പ്രൈമറി തിങ് ദാറ്റ് വി ഹാവ് ടു സ്റ്റഡി ഈസ് അവർ ഫ്യൂച്ചർ ആൻഡ് ലോർഡ്സ് ഡൂയിങ് അബൌട്ട് ആൻഡ് towards church. That is most important. കർത്താവിന്റെ സഭയെക്കുറിച്ച് നാം സഭയിൽ അംഗമായിരിക്കുമ്പോൾ നമ്മളുള്ള ബന്ധത്തിൽ എന്താണ് കർത്താവ് ചെയ്യുന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക അത് വിട്ടിട്ട് നാം മറ്റു വിഷയങ്ങൾ പഠിക്കാനായിട്ട് പോകുമ്പോൾ മെയിൻ ഫോക്കസ് ഡൈവേർട്ട് ആവും നമ്മുടെ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകും അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം നമ്മുടെ കർത്തൃമേശയോടുള്ള ബന്ധത്തിൽ നാം കർത്താവിന്റെ മേശയിൽ പങ്കാളികളായി തീരുമ്പോൾ അവിടെ അനുവർത്തിക്കേണ്ട പ്രമാണങ്ങൾ പോലും ഇന്ന് ദൈവമക്കൾ കാറ്റി പ്രത്യേകിക്കാം അവിടെ നമ്മൾ വായിക്കുന്നത് ഓരോരുത്തരും തന്നെ തന്നെ ശോധന ചെയ്തിട്ട് വേണം കർത്തൃമേശയിൽ പങ്കെടുക്കാൻ ഇന്ന് നമ്മുടെ മെയിൻ പണി എന്താ അടുത്തിരിക്കുന്ന ആള് യോഗ്യനാണെന്ന് നമ്മൾ പരിശോധിക്കും നമ്മുടെ യോഗ്യത നമ്മളോട് പരിശോധിക്കാറില്ല കാരണം എന്താ ഈ ദൈവ ഭയം എന്നുള്ള വിഷയം നമ്മളോടുള്ള ബന്ധത്തിൽ ദൈവം എങ്ങനെ പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ള വിഷയം നമ്മൾ വിസ്മരിച്ചിട്ട് മറ്റുള്ള ഇസ്രായേലിന്റെ ലോകരാഷ്ട്രങ്ങളുടെയും പിന്നാലെ പോയി നമ്മൾ കൂട്ടുസഹോദരന്മാരെ ഇരിക്കുന്നതിൽ വന്നിരിക്കുക അതിന്റെ ആത്യന്തിക ഫലം നമുക്ക് കർത്താവ് വരുന്ന ഒരു ചിന്ത പോലും പലർക്കും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറി നമ്മൾ പാടും പ്രസംഗിക്കും പറയുന്നതൊക്കെ ശരിയാണ് പക്ഷെ വാസ്തവത്തിൽ നമ്മുടെ ഹൃദയവുമായിട്ട് ഈ വാക്കുകൾക്കോ പ്രസംഗങ്ങൾക്കോ പാട്ടുകൾക്കോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും കർത്തൃമേശയെ പോലും തുച്ഛീകരിക്കുന്ന അവസ്ഥയിലേക്ക് നാം പരാജയപ്പെടുമ്പോൾ കർത്താവ് ചെയ്ത വാക്തത്വത്തെ കുറിച്ച് നമുക്ക് യാതൊരു ഭാരമോ ചിന്തയോ ഇല്ല നമുക്ക് വല്ല പ്രത്യാശയാണ് പ്രത്യാശ വേണം പക്ഷെ അതിലുപരി ഭാരപ്പെടുവാനായിട്ടുള്ള ആവശ്യം അവിടെ ഉണ്ട് നമ്മൾ വായിക്കുമ്പോൾ കാര്യസ്ഥനെ യജമാനെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ തിരിച്ചു വന്ന് കണക്ക് ചോദിക്കുന്ന ഒരു ചിത്രം കാണുന്നുണ്ട് അപ്പോൾ ആ ഒരു ചിത്രമാണ് നമുക്ക് മുമ്പിൽ ഉള്ളത് എന്നുള്ള വിഷയം മനസ്സിലാക്കാതെ കർത്താവ് വരെ നമ്മൾ സ്വർഗത്തിലോട്ട് പോകുമെന്ന് ചിന്തിച്ച് മൃതാവിലായി പോകുമ്പോൾ അതിന് ശരിയായ കാരണം ഈ വിഷയങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് എന്താണ് മരണം എന്താണ് പുനരുദ്ധാനം പുനരുദ്ധാനത്തിൽ എന്താണ് സംഭവിക്കുന്നത് ഈ രൂപാന്തരം കൊണ്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നത് ഈ വിഷയങ്ങളൊന്നും പഠിക്കുവാൻ നാം മെനക്കെടാത്തത് കൊണ്ട് നമുക്ക് പലപ്പോഴും ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതി ശരിയായി മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നില്ല അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല എന്ന് കാണാൻ കഴിയും അപ്പോൾ ഈ വിഷയം നമ്മൾ അല്പം വിശദമായിട്ട് പഠിക്കുക എന്താണ് മരണം എന്താണ് പുനരുദ്ധാനം എന്താണ് രൂപാന്തരം ഇത് പഠിച്ചാൽ മാത്രമേ സഭയുടെ ഉൽപ്രാവണത്തിൽ വാസ്തവത്തിൽ എന്ത് സംഭവിക്കുന്നു നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും നമ്മളെല്ലാം മനസ്സിലാക്കുന്ന കർത്താവ് വരും സഭയെ തന്റെ സംഗതിയിലേക്ക് ചേർക്കും കണ്ണുനീരില്ല ദുഃഖമില്ല സങ്കടമില്ല കർത്താവിനോടുകൂടെ നിത്യം നമ്മൾ വസിക്കും അവിടെ നിത്യാനന്ദമായിരിക്കും പിന്നെ ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ പ്രതിഫലം കിട്ടും ചിലർക്ക് ഛേദം വരും അത്രയും കൊണ്ട് നമ്മൾ ആ വിഷയം അവിടെ മനസ്സിലാക്കുകയാണ് എന്നാൽ അതിനു മുമ്പ് അവിടെ വാസ്തവത്തിൽ എന്ത് സംഭവിക്കുന്ന അറിയണമെങ്കിൽ ഈ വിഷയം നമ്മൾ പഠിക്കണം മരണ പുനരുദ്ധാനങ്ങളും രൂപാന്തരവും അപ്പോൾ മരണം എന്നുള്ള വിഷയം പഠിക്കണം നമ്മൾ ആദ്യം മനുഷ്യനെ കുറിച്ച് പഠിക്കണം അതുകൊണ്ട് ആന്ത്രോപോളജി നമ്മൾ ഓൾറെഡി പഠിച്ചു എങ്കിലും ഒറ്റ വാക്കിൽ എന്താണ് മനുഷ്യൻ എന്നുള്ള വിഷയം നമ്മളിവിടെ മനസ്സിലാക്കി പോകണം അല്ലെങ്കിൽ നമുക്ക് ശരിയായ നിലയുടെ വിഷയം മനസ്സിലാക്കാനായിട്ട് കഴിയത്തില്ല എന്താണ് മനുഷ്യൻ അല്ലെങ്കിൽ ആരാണ് മനുഷ്യൻ നമ്മൾ മനുഷ്യനെ കുറിച്ച് ദൈവവചനത്തിൽ പഠിക്കുമ്പോൾ മൂന്ന് ഘടകങ്ങൾ അടങ്ങിയ ഒരു സംയോജിത രൂപമാണ് മനുഷ്യൻ എന്ന് കാണുവാനായിട്ട് കഴിയും ഒന്ന് തസ്ലിമനിക്ക 5:23 A man is a tripart. There are three parts in human. In man, the first one is body, second one is soul, and third one is spirit. നമ്മൾ മനുഷ്യനെ കുറിച്ച് പഠിക്കുമ്പോൾ മൂന്ന് പ്രധാന വിഷയങ്ങൾ ആ റെഫറൻസിൽ അങ്ങനെ രണ്ടോ ഒന്ന് തസ്ലിമനിക്ക 5:23 നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ദേഹം ദേഹി ആത്മാവ് അതാണ് നമ്മൾ പറഞ്ഞ് പഠിച്ചിരിക്കുന്ന ചൂട് അത് അങ്ങനെ തന്നെ പറയുന്നത് തെറ്റൊന്നുമില്ല ദേഹം ദേഹി ആത്മാവ് ദേഹി എന്ന് പറയുന്നത് നമ്മുടെ പ്രാണനാണ് നമ്മുടെ ജീവനാണ് അപ്പം ആത്മാവ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ദൈവം സൃഷ്ടിച്ചാക്കിയിരിക്കുന്ന അതുകൊണ്ട് നമ്മുടെ വിഷയം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ആ വിഷയം പഠിക്കും ഈ മൂന്ന് ഘടകങ്ങളിൽ
പൗലോസ് അതായത് പ്രോഗ്രസീവ് റിവലേഷൻ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ദൈവവചനം നമ്മൾ പഠിക്കുമ്പോൾ ദൈവവചനത്തെ കമ്പയർ ചെയ്ത് പഠിക്കണം അപ്പോഴാണ് അതിന്റെ വിശദീകരണം മനസ്സിലാക്കിയുള്ളൂ ഇപ്പോൾ മനുഷ്യൻ ട്രൈക്കോട്ടമി ആണോ ഡൈക്കോട്ടമി ആണോ എന്നുള്ള തിയോളജിക്കൽ ഡിസ്പ്യൂട്ട്സ് ഒക്കെ പലപ്പോഴും ഡിസഗ്രിമെന്റ്സ് ഒക്കെ നടക്കുന്നുണ്ട് അതൊക്കെ അതിനങ്ങ് മാറി നിൽക്കട്ടെ ഡിസ്പ്യൂട്ട് അല്ല നമ്മുടെ വിഷയം ദൈവവചനം ശരിയായിട്ട് മനസ്സിലാക്കുക അപ്പോൾ ഇവിടെ മൂന്ന് ഭാഗങ്ങൾ മൂന്ന് ഘടകങ്ങൾ മനുഷ്യനിൽ ഉണ്ട് എന്ന് ഒന്ന് തെസ്സലോനിക്കർ 5:23 നമ്മൾ വായിക്കുന്നുണ്ട് ഒന്ന് തെസ്സലോനിക്കർ 5:23 നമ്മൾ വായിക്കുന്നത് നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ അപ്പോൾ കർത്താവിന്റെ വരവിനോടുള്ള ബന്ധത്തിലാണ് അപ്പോസ്തലനായ പൗലോസ് ഈ വിഷയം പറഞ്ഞു വരുമ്പോൾ ഈ മൂന്ന് വിഷയങ്ങളെ എടുത്തു പറയുന്നത് അതിന് കാരണമുണ്ട് എന്നാൽ അതിനു മുമ്പ് കൊരിന്ത്യ ലേഖനം തന്നെ എഴുതുമ്പോൾ അവിടെ രണ്ട് വിഷയം മാത്രമേ പറയുന്നുള്ളൂ ഒരു ഇന്നർ മേനും ഔട്ടർ മേനും നമ്മൾ ആത്മീയ ഘടകം എന്ന് പറയുന്നു ഫിസിക്കൽ ആസ്പെക്ട് ഒന്ന് ശരീരവും ഒന്ന് ഉള്ളിലുള്ളതും അപ്പോൾ ഈ പ്രാണനും ആത്മാവും അതായത് നമ്മളിവിടെ കാണുമ്പോൾ രണ്ടും മൂന്ന് ഘടകങ്ങൾ ദേഹിയും ആത്മാവും പരസ്പരം വേർപിരിക്കാൻ കഴിയാതെ ചേർന്നിരിക്കുന്ന ഘടകമാണ് ഒരു മനുഷ്യൻ മരിക്കുന്നു എന്ന് പറയുമ്പോൾ അവന്റെ പ്രാണനും പോകുന്നു ആത്മാവും അവന്റെ ശരീരത്തിന് ദേഹം മാത്രമേ നമ്മളിവിടെ കാണുന്നുള്ളൂ അപ്പോൾ ഈ പ്രാണനും ആത്മാവും ഇത് തമ്മിൽ പരസ്പരം വേർതിരിക്കാൻ കഴിയാതെ ചേർന്നിരിക്കുന്ന ഘടകങ്ങളാണ് ഈ പ്രാണനും ആത്മാവും ദേഹം സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നു ഈ സത്യത്തെയാണ് കൊരിന്ത്യ ലേഖനത്തിൽ അപ്പോസ്തലൻ പൗലോസ് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നത് മനുഷ്യൻ ഇന്നർ മേൻ അകത്തെ മനുഷ്യനും പുറത്തെ മനുഷ്യനും അകത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് അവന്റെ ആത്മീക ഘടകമാണ് പുറത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് അവന്റെ ഭൗതിക ഘടകമാണ് കർത്താവ് ദൈവം മൂക്കിൽ ജീവശ്വാസം ഊതിയപ്പോൾ അവന്റെ ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ അവന്റെ ശരീരത്തിൽ നമ്മൾ പറയാം മണ്ണുകൊണ്ട് മനുഷ്യന്റെ രൂപം ഉണ്ടാക്കി മൂക്കിൽ ജീവശ്വാസം ഊതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു നമ്മൾ വായിക്കുന്നുണ്ട് അപ്പോൾ അവന്റെ ഉള്ളിൽ ജീവൽ ഘടകമായിട്ട് വന്ന രണ്ട് ഘടകങ്ങളാണ് ഈ പ്രാണനും ആത്മാവും ഇത് തമ്മിൽ പരസ്പരം ഒന്നിച്ചാണ് നിൽക്കുന്നത് വേർപെടുത്തുവാനായിട്ട് കഴിയത്തില്ല പ്രാണൻ പോകുമ്പോൾ ആത്മാവും പോകും ദേഹം മാത്രം ഇവിടെ അവശേഷിക്കും ദേഹം മണ്ണോട് പറ്റിച്ചേരും എന്ന് പറയും അപ്പൊ ഇതിൽ ദേഹി അല്ലെങ്കിൽ പ്രാണൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ സ്വതന്ത്ര വ്യക്തിത്വമാണ് നമുക്ക് എല്ലാവർക്കും ഇൻഡിപെൻഡന്റ് വ്യക്തിത്വമുണ്ട് അതെന്ന് പറയുന്നത് ഈ ദേഹിയിലാണ് അതാണ് മനുഷ്യന്റെ പ്രാണൻ അഥവാ ദേഹി എന്ന് നമ്മുടെ സ്വതന്ത്ര വ്യക്തിത്വം അതാണ് ഈ പ്രാണൻ മനസ്സ് ഹൃദയം വികാര വിചാരങ്ങൾ ഇതൊക്കെ ഈ ഘടകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് ഓക്കെ ദേഹി സോൾ ഇൻ സോൾ വി ഹാവ് ഓൾ അവർ ഇമോഷണൽ ആസ്പെക്ട്സ് ആൻഡ് ഇറ്റ് ഇസ് അവർ ഐഡന്റിറ്റി ഓർ അവർ പേഴ്സണാലിറ്റി ആൻഡ് സ്പിരിറ്റ് ഈസ് ദ ഫാക്ട് വിച്ച് കണക്ട്സ് അവർ ലൈഫ് ടു ഗോഡ് ദൈവത്തെ സൃഷ്ടവായ ദൈവത്തോട് മനുഷ്യനെ ബന്ധിപ്പിക്കുന്ന ഘടകമാണ് ആത്മാവ് അപ്പൊ ഈ രണ്ട് വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട് മനുഷ്യനെ സൃഷ്ടിക്കുന്ന നാളിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നീതിയിലും വിശുദ്ധിയിലും ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട് ദൈവത്തോടു കൂടെ വസിക്കാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത് അപ്പോൾ ആത്മാവിനെ ദൈവം അവന്റെ ഹൃദയത്തിലാക്കുമ്പോൾ ദൈവത്വവുമായിട്ട് ദൈവവുമായിട്ടും വ്യക്തിബന്ധത്തിൽ ചേർന്നു പോകുവാൻ കഴിയുന്ന ഒരു എബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു ഘടകം അവൻ ലഭിക്കുന്നത് ഇത് ഓരോ വ്യക്തികളും ജനിക്കുന്ന സമയത്ത് അവൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് അവന്റെ സ്വന്തം ആത്മാവിനെ സൃഷ്ടിക്കുന്നു നമ്മൾ പിന്നീട് സദൃശവാക്യങ്ങളൊക്കെ വരുമ്പോൾ ദൈവം അവന്റെ ആത്മാവിനെ സൃഷ്ടിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട് ശകരിയ പ്രവചനം 12:1 നമ്മൾ ആ വിഷയം വായിക്കുന്നുണ്ട് 12:1 സഭാപ്രസംഗി 3:11 എക്ലസിയാസ്റ്റിക്കസ് ചാപ്റ്റർ 3:11 അവിടെ ഹൃദയത്തോട് ചേർത്ത് മനുഷ്യന്റെ നിത്യത അവന്റെ ഹൃദയത്തോട് ചേർത്താണ് വെച്ചിരിക്കുന്നത് എന്ന് സഭാപ്രസംഗി 3:11 വായിക്കുന്നു അപ്പൊ നിത്യതയെക്കുറിച്ചുള്ള നമ്മുടെ ബോധ്യം ആലേഖനം ചെയ്യപ്പെടുന്നത് നമ്മുടെ പ്രാണനോട് ചേർന്ന് എന്നാൽ ആ വിഷയത്തിൽ ദൈവവുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന വിഷയമാണ് നമ്മുടെ ആത്മാവ് അപ്പോൾ ഇത് രണ്ടും വേർപിരിക്കാനായിട്ട് കഴിയത്തില്ല നമ്മൾ മനുഷ്യനെ നോക്കുമ്പോൾ അവൻ ട്രൈപാർട്ടാണ് അവൻ്റെ ഒരു ആത്മീയ ഘടകവുമുണ്ട് ഒരു ഭൗതിക ഘടകവുമുണ്ട് ഇന്നർ മേനും ഉണ്ട് ഔട്ടർ മേനും ഉണ്ട് ഇത് രണ്ടുമാണ് പ്രധാന വിഷയം എന്നാൽ നമ്മൾ അതിനെ വീണ്ടും റൈറ്റ്ലി ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ ആത്മാവിൽ അല്ലെ പ്രാണനോട് ചേർന്ന് അവനെ ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ആത്മാവിനെ കൂടി നമുക്ക് കാണുവാനായിട്ട് കഴിയും എന്നുള്ളതാണ് ആ പഠനത്തിന്റെ പ്രത്യേകത അപ്പോൾ ദൈവത്തെ നമ്മൾ പഠിച്ചു വരുമ്പോൾ ഇങ്ങനെ റൈറ്റ്ലി ഡിവൈഡ് ചെയ്ത് പഠിച്ചു വരുമ്പോഴാണ് അത് തിയറിയുടെ പുറകെ പോകുന്നതിന് പകരം റൈറ്റ് ആയിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് മനുഷ്യനൊരു ആത്മീയ ഘടകവും ഒരു ഭൗതിക ഘടകവും ഉണ്ട് അത് ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുന്നു എന്നാൽ നിത്യതയോടുള്ള ബന്ധത്തിൽ നമ്മൾ വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിൽ വരുമ്പോൾ അപ്പോസ്തലൻ പൗലോസ് മഹാൻ ദൈവത്തിന്റെ ആത്മാവ് പറയണം മൂന്ന് ഘടകങ്ങളുണ്ട് അതിനെ പ്രോപ്പർലി ഡിവൈഡ് ചെയ്യണം ഒന്ന് നിന്റെ സ്വതന്ത്ര വ്യക്തിത്വമുണ്ട് നിന്നെ ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ആത്മീയ ഘടകമുണ്ട് നിന്നെ മണ്ണിൽ നിന്നെത്തിരിക്കുന്ന ആ ദേഹം ഭൗതിക ആസ്പെക്ട് ഉണ്ട് എന്നുള്ള വിഷയം
ദൈവത്തിനെ ആത്മാവ് ഓർപ്പിക്കുന്നു. അപ്പോൾ ഈ വിഷയം നമ്മുടെ ഉൽപ്രാപണം എന്നുള്ള വിഷയത്തോട് ബന്ധപ്പെട്ട് പുനരുദ്ധാനവും രൂപാന്തരവും പഠിച്ചു വരുമ്പോൾ മനുഷ്യൻ എന്നുള്ള വിഷയത്തിൽ ഈ ഘടന നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഈ ശരിയായ ഘടനയുടെ രൂപാന്തരമാണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ള വിഷയം നാം വ്യക്തമായി മനസ്സിലാക്കിയില്ല എങ്കിൽ പല വിഷയങ്ങളും നമ്മൾ തെറ്റിപ്പോകും. ഇനി നമുക്ക് ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ മനുഷ്യനോടുള്ള ബന്ധത്തിൽ ഈ മൂന്ന് ഘടകങ്ങളുണ്ട് എന്ന് നമ്മൾ കാണുന്നു. ഈ മനുഷ്യന് സംഭവിച്ച അടുത്ത വിഷയം മരണമാണ്. നമുക്ക് ഈ വിഷയം അറിയാവുന്നതാണ് മരണം മൂന്ന് വിധമുള്ളതായിട്ട് നമ്മൾ ദൈവവചനത്തിൽ കാണുന്നുണ്ട്. മനുഷ്യൻ പാപം ചെയ്ത സമയത്ത് മരണം സംഭവിച്ചു. അത് ഇന്ന നാളിൽ നിന്ന് മരിക്കും എന്ന് പറഞ്ഞു. അവിടെ മൂന്ന് പറഞ്ഞ ഈ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. എങ്കിലും നമ്മൾ ഈ വിഷയ പഠനത്തോടുള്ള ബന്ധത്തിൽ ഈ വിഷയം നമ്മൾ മനസ്സിലാക്കി പോകേണ്ടത് ആവശ്യമാണ്. ഈ മൂന്ന് ഘടകങ്ങൾക്കും, അതായത് ദേഹം, ദേഹി, ആത്മാവ്, ഈ മൂന്ന് ഘടകങ്ങൾക്കും സ്ഥാനീയമായി പൊസിഷനലി മരണം മനുഷ്യൻ പാപം ചെയ്ത സമയത്ത് തന്നെ സംഭവിച്ചു. അത് ഇമ്മീഡിയറ്റ് റിസൾട്ട് ആയിട്ട് സംഭവിച്ച വിഷയമുണ്ട്, പാപത്തിന്റെ ഇമ്മീഡിയറ്റ് റിസൾട്ട്. ഇമ്മീഡിയറ്റ് റിസൾട്ടിൽ നമ്മൾ കാണുന്നത് പാപത്തിന്റെ ഇമ്മീഡിയറ്റ് റിസൾട്ടിൽ ആദ്യം നമ്മൾ കാണുന്നത് അതിന്റെ സ്പിരിച്വൽ ഡെത്ത് ആണ്. ദ ഇമ്മീഡിയറ്റ് റിസൾട്ട് ഓഫ് മാൻസ് ഇൻ ഹിസ് സ്പിരിച്വൽ ഡെത്ത് സെപ്പറേഷൻ ഫ്രം ഗോഡ്. അവൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, ദൈവവുമായിട്ടുള്ള അവന്റെ സജീവ ബന്ധം നഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ പാപത്തിന്റെ ഇമ്മീഡിയറ്റ് റിസൾട്ട് ആയിട്ട് ആത്മീകമായി അവൻ മരിച്ചു. അവനെ ഏതെ തോട്ടത്തിൽ ദൈവസ്ഥലം അവനെ പുറത്താക്കി എന്ന് നമ്മൾ കാണുന്നു. രണ്ടാമതായിട്ട് അത് ആത്മാവിനോടുള്ള ബന്ധത്തിൽ സംഭവിച്ച വിഷയം, മനുഷ്യന്റെ ആത്മാവിനെ ബാധിച്ച വിഷയം, അവന്റെ ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. രണ്ടാമതായിട്ട് അവന്റെ ദേഹിയുടെ മരണം. ദേഹിക്ക് മരണം സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ട്. പൊസിഷനിലെ മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പാപത്തിന്റെ സത്വരഫലമായി ദേഹിയും മരണത്തിന് വിധേയപ്പെട്ടു. അവന്റെ മനസ്സ് പാപമംഗലമായി, അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതി മനസ്സ് പാപമംഗലം. ഉൽപ്പത്തി പുസ്തകം 6:5 വരുമ്പോൾ എന്റെ ആത്മാവ് സദാകാലവും മനുഷ്യന്റെ ഹൃദയത്തോട് സംവാദിച്ചുകൊണ്ടിരിക്കുകയില്ല. അപ്പോൾ ഹൃദയത്തിന് മരണം സംഭവിച്ചു, ദൈവിക വിഷയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ അത് കലുഷിതമായി തീർന്നു, പാപമയമായി തീർന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. മൂന്നാമതായിട്ട് പാപത്തിന്റെ സത്വര ഫലം എന്ന് പറയുന്നത് മരണം, ജഡിക മരണമാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ആദാമും ഹവ്വയും അവിടെ മരിച്ചില്ലെങ്കിലും രോഗവും കഷ്ടങ്ങളും അവന്റെ ശരീരത്തിൽ കടന്നു വന്നത് ഇമ്മീഡിയറ്റ് കോൺസിക്വൻസ് ആയിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പിന്നീട് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ മരണം, ശാരീരിക മരണം എന്നുള്ള യാഥാർത്ഥ്യം കർത്താവ് ദൈവവചനം വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ സത്വര ഫലങ്ങൾക്ക് ഇമ്മീഡിയറ്റ് കോൺസിക്വൻസസ് ഓഫ് സിൻ, അതിന് ദൈവം ഒരു പരിഹാരം ഒരുക്കിയിട്ടുണ്ട്. അതായത് ദൈവവുമായിട്ടുള്ള ആ ആത്മീക മരണം, ആത്മീകമായി സംഭവിച്ചു പോയ മരണത്തിനും ഹൃദയത്തിലുണ്ടായ ദുഷിപ്പിനുള്ള പരിഹാര മരണത്തിനും അതുപോലെ ഈ ശരീരത്തിൽ രോഗാവസ്ഥ വരുന്നതിനുള്ള വിഷയത്തോടുള്ള ബന്ധത്തിലും ഇമ്മീഡിയറ്റ് കോൺസിക്വൻസസിന് ദൈവം ഒരു പരിഹാരം ഒരുക്കി. ആ പരിഹാരത്തെ അംഗീകരിക്കാത്ത വ്യക്തികളാണ് മരണത്തിന് വിധേയമായി തീരുന്നത്. അതായത് മറ്റ് മൂന്ന് മരണങ്ങൾ അവിടെ നമ്മൾ കാണുന്നു. ഇവിടെ മൂന്ന് പ്രധാന മരണങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന് ശാരീരിക മരണം, ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെട്ടു പോകുന്നു. രണ്ട്, ആത്മീക മരണം, ദൈവത്തിൽ നിന്നുള്ള മനുഷ്യന്റെ വേർപാട്. മൂന്ന്, നിത്യമായ മരണം. ഇതാണ് അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന മൂന്ന് ഡിവിഷൻ, മരണത്തിന്റെ മൂന്ന് ഡിവിഷൻ: ഫിസിക്കൽ ഡെത്ത്, സ്പിരിച്വൽ ഡെത്ത് ആൻഡ് ഇറ്റേണൽ ഡെത്ത്. അപ്പോൾ ശാരീരിക മരണം, സെപ്പറേഷൻ ഓഫ് സോൾ ആൻഡ് സ്പിരിറ്റ് ഫ്രം ബോഡി. ശരീരത്തിൽ നിന്ന് ആത്മാവും ദേഹിയും വേർപെട്ടു പോകുന്നതാണ് ശാരീരിക മരണം. ആത്മീയ മരണം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് മനുഷ്യൻ വേർപെട്ടു പോകുന്നതാണ്. നിത്യമരണം എന്ന് പറയുന്നത് ബോഡിയും സ്പിരിറ്റും സോളും എല്ലാം ദൈവത്തിൽ നിന്ന് വേർപെട്ടു പോകുന്നതാണ് നിത്യമരണം എന്ന് കാണുവാനായിട്ട് കഴിയും. ഈ വിഷയം നമ്മൾ വ്യക്തമായിട്ട് ഇത്രയും വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഈ മൂന്ന് ഘടകങ്ങളെ കറക്റ്റ് ആയിട്ട് നമ്മൾ വിഭാഗിച്ച് പഠിക്കുമ്പോൾ രണ്ട് ഘടകങ്ങളായിട്ട് അകത്തെ മനുഷ്യനെന്നും പുറത്തെ മനുഷ്യനെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഈ രണ്ട് മനുഷ്യനും മരണമുണ്ട്, ആത്മീക മരണമുണ്ട്, ശാരീരിക മരണവുമുണ്ട്. ഈ ശാരീരിക മരണത്തിനും ആത്മീക മരണത്തിനും കർത്താവ് പ്രതിവിധി ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അത് അനുസരിക്കാതെ വീണ്ടും അനുസരണക്കേടിന്റെ വഴിയിലേക്ക് വരുന്ന മനുഷ്യന് ദൈവം ഒരുക്കിയിട്ടുള്ള രണ്ടാമത്തെ മരണമാണ് നിത്യമരണം, അഥവാ ഇറ്റേണൽ ഡാമിനേഷൻ, ഇറ്റേണൽ ഡെത്ത് എന്ന് പറയുന്നത്. അത് വെള്ളസിംഹാസനത്തിന്റെ മുമ്പിലുള്ള ന്യായവിധിയോടെയാണ് നിത്യമരണം സംഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ ഈ മൂന്ന് മരണങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഈ വിഷയങ്ങൾ, നമുക്ക് ഇങ്ങനെ ഒരു മരണം ഉണ്ട് എന്നുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് പുനരുദ്ധാനത്തിന്റെ പ്രാധാന്യം
നമുക്ക് മനസ്സിലാക്കണം. ഈ ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതികളിലെല്ലാം ഇങ്ങനെ ചില ക്ലാസിഫിക്കേഷൻസ് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മരണം മൂന്ന് തവണ, മനുഷ്യന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഇനി പുനരുദ്ധാനത്തോട് നമ്മൾ ബന്ധപ്പെട്ട് വരുമ്പോൾ അവിടെയും പല ഭാഗങ്ങളുണ്ട്. ഇതിങ്ങനെ പ്രോപ്പറായിട്ട് നമ്മൾ പഠിച്ചു പോകുമ്പോഴാണ് ഈ വിഷയം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇത്രയും വിഷയം നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യനിൽ മൂന്ന് ഘടകങ്ങളുണ്ട്. അവനെ ഈ ഭൂമിയിൽ വസിക്കുവാൻ പ്രാപ്തനാക്കുന്ന മണ്ണിൽ നിന്നുകൊണ്ടുള്ള ഭൗതിക ഘടകം. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിന് അത് ആവശ്യമാണ്. മാംസരക്തങ്ങൾ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമാണ്. അതിനുള്ളിൽ ദൈവമാക്കി വെച്ചിരിക്കുന്ന ആന്തരിക മനുഷ്യൻ അല്ലെങ്കിൽ അകത്തെ മനുഷ്യൻ ഓർ ഇന്നർ മേൻ, അത് സ്പിരിറ്റ്, അതായത് ആത്മീയമാണത്, അത് സ്പിരിച്വൽ ആണ്. അതാണ് നമുക്ക് ഈ ഭൗതിക മനുഷ്യന് ജീവനും ഓജസ്സും തരുന്നത്, ഈ അകത്തെ മനുഷ്യൻ. എന്നാൽ മരണം സംഭവിക്കുമ്പോൾ ഈ രണ്ട് ഘടകങ്ങൾക്കും പൊസിഷനലി പാപം ചെയ്ത സമയത്ത് തന്നെ മരണം സംഭവിച്ചു. എന്നാൽ കർത്താവ് അതിനൊരു വീണ്ടെടുപ്പ്, ആ മരണത്തിനൊരു വിടുതൽ ഒരുക്കിയിട്ടുള്ളത് കൊണ്ടാണ് പിന്നീടുള്ള മരണത്തിന് രണ്ടാം മരണം അല്ലെങ്കിൽ നിത്യ മരണം എന്ന് പറയുവാനായിട്ട് ഇടയാകുന്നത്. അപ്പോൾ സഭയുള്ള ബന്ധത്തിൽ നമ്മൾ ചേർന്ന് പഠിച്ചു വരുമ്പോൾ പുനരുദ്ധാനം അല്ലെങ്കിൽ റിസറക്ഷൻ എന്താണ്? പുനരുദ്ധാനം എന്ന് പറയുന്നത് സഭയോടുള്ള ബന്ധത്തിൽ മാത്രമല്ല, പുനരുദ്ധാനം അനേക പുനരുദ്ധാനങ്ങൾ ദൈവവചനത്തിലുണ്ട്. അപ്പോൾ ഈ മരണം എന്നുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് പുനരുദ്ധാനത്തിലും എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഇവിടെ നമ്മൾ പഠിച്ചു വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പുനരുദ്ധാനത്തിന്റെ പ്രാധാന്യം എന്താണ്? എന്തുകൊണ്ടാണ് പുനരുദ്ധാനം ആവശ്യമായിട്ട് വരുന്നത്? ഒന്ന് വരില്ല 15:50. Why resurrection is important? അവിടെ നമ്മൾ വായിക്കുന്നത് മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാക്കുവാനായിട്ട് കഴിയില്ല. അപ്പോൾ ഒരു പുനരുദ്ധാനം, നമുക്ക് ജഡമുണ്ട്, ജഡത്തിൽ ഒരു മരണം സംഭവിച്ചു, നമ്മൾ ഇവിടെ അടക്കപ്പെട്ടു, ഒരു പുനരുദ്ധാനം ഇല്ലാതെ നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് പോകാനായിട്ട് കഴിയത്തില്ല. അതിന് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് പറയുന്ന വിഷയം ഇതാണ്, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ഒരു പുനരുദ്ധാനം ആവശ്യമാണ് എന്ന് ദൈവവചനം ഓർപ്പിക്കുന്നു. അപ്പോൾ ഈ വിഷയം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ജീവിക്കുന്നവരൊക്കെ നേരെ എടുക്കപ്പെടും. നമ്മൾ പലരും പഠിപ്പിച്ച് പ്രവചന പുസ്തകങ്ങളൊക്കെ പഠിപ്പിച്ചു വരുമ്പോൾ ഭാവി കാലത്ത് ആയിരം ആണ്ട് വായിച്ചുകൊണ്ട് അവസാനം ആളുകളെ ശരീരത്തോടെ വേറൊരു ഗ്രഹത്തിലേക്ക് മാറ്റിയതിന് ശേഷം പുതിയ ആകാശ ഭൂമിയിലേക്കൊക്കെ കൊണ്ടുവരും നമ്മൾ പറയുന്നത്. പക്ഷെ നിത്യതയോടുള്ള ബന്ധത്തിൽ അടിസ്ഥാന പ്രമാണം, ദൈവവചനം പറയുന്ന അടിസ്ഥാന പ്രമാണം നമ്മൾ വിസ്മരിച്ചു പോയാൽ ഇങ്ങനെയുള്ള അനേക തെറ്റുകൾ വരും. പിന്നെ ചിലരെ എഴുതി വെച്ചിരിക്കുന്ന തെറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് ഉടനെ വൈകാരിക വിസ്ഫോടനമാണ്. ഉടനെ അത് വളരെ വൈകാരികമായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യാനുള്ള കാരണം ദൈവവചനത്തെക്കാൾ ഉപരി നമ്മൾ എന്ത് ചെയ്യും? വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കും. അപ്പോൾ ഇവിടെ ദൈവവചനത്തിലെ മാറ്റമില്ലാത്ത ഒരു വിഷയമാണെന്ത്? നിത്യത, മനുഷ്യന്റെ മരണാനന്തര ജീവിതം അല്ലെങ്കിൽ നിത്യത എന്ന് പറയുന്ന വിഷയം. അവ ആത്മീകമാണ്. അവിടെ മാംസരക്തങ്ങൾക്ക് അവിടെ പോകുവാനായിട്ട് അവിടെ സാധിക്കില്ല. മാംസരക്തങ്ങൾ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. അതാണ് അതിന്റെ പ്രമാണം. ആ പ്രമാണത്തിന് ദൈവവചനം, ഒരിക്കലും ദൈവവചനം ഒരു പ്രമാണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തെല്ലാം സാഹചര്യം വന്നാൽ അതിനെ മാറ്റി വരുവാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ദൈവവചനത്തിന്റെ രീതി. അപ്പോൾ നമ്മൾ ദൈവവചനം വ്യാഖ്യാനിക്കുമ്പോൾ വൈകാരികമായിട്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാതെ വസ്തുനിഷ്ഠമായിട്ട് കൈകാര്യം ചെയ്യണം. മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയത്തില്ലാത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരു പുനരുദ്ധാനം, മരിച്ചുപോയ വ്യക്തിക്ക് ഒരു പുനരുദ്ധാനം ആവശ്യമാണ്, ജീവിച്ചിരിക്കുന്നവർക്കും ആവശ്യമായിട്ട്. പിന്നെ യൂണിവേഴ്സാലിറ്റി ഓഫ് റിസറക്ഷൻ, സാർവത്രിക. അപ്പോസ്തല പ്രവൃത്തി 24:15 നമ്മൾ ആ വിഷയം വായിക്കുന്നുണ്ട്. പുനരുദ്ധാനം എല്ലാവർക്കുമുണ്ട്, ദുഷ്ടന്മാർക്കുമുണ്ട്, നീതിമാന്മാർക്കുമുണ്ട്, സകല മനുഷ്യർക്കും ദൈവം ഒരു പുനരുദ്ധാനം ഒരുക്കിയിട്ടുണ്ട്. അതിന് കാരണം ഈ ആദ്യം പറഞ്ഞ വിഷയം തന്നെയാണ്, മാംസരക്തങ്ങൾക്ക് നിത്യതയിൽ ജീവിക്കുവാനായിട്ട് കഴിയത്തില്ല. അവിടെ ഈ ശരീരം, അതായത് നമ്മൾ ഇവിടെ ജീവിക്കുന്ന ഈ രക്തവും മാംസവും ഉള്ള ശരീരം പ്രയോജനപ്പെടുന്നത് ഈ ഭൂമിയിൽ മാത്രമാണ്. ഈ ഭൂമി ഇല്ലാതായിത്തീരുന്നത് കൂടെ മറ്റൊരു ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ നമ്മൾക്ക് പുതിയൊരു ശരീരം ആവശ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ദുഷ്ടന്മാർക്കുമുണ്ട് പുനരുദ്ധാനം, നീതിമാന്മാർക്കുമുണ്ട് പുനരുദ്ധാനം. അത് പല സമയത്തും പല രീതിയിലുമാണ്, അത് നമ്മൾ പിന്നീട് ക്രമമായിട്ട് പഠിക്കും. ഇനി ഈ ഉദ്ദേശത്തിന്റെ പ്രാധാന്യം എന്താണ്? കർത്താവിനോടുകൂടി ആയിരിക്കുക എന്നുള്ളത്, കർത്താവ് തന്നെയാണ് ഈ പുനരുദ്ധാനത്തെ കുറിച്ച് പറയുന്നത്. നമ്മൾ തേജസ് പ്രാപിക്കുവാനായിട്ടാണ് ഈ പുനരുദ്ധാനം വിശ്വാസികൾക്ക് ലഭിക്കുന്നത്. അവിശ്വാസികൾക്ക് ലഭിക്കുന്നത് അവർക്ക് ന്യായവിധികളുള്ള ബന്ധത്തിൽ കടന്നു പോകാനായിട്ടാണ്. നമ്മൾ വിശദമായിട്ട് പിന്നാലെ നമ്മൾ പഠിക്കും. ഇനിയാണ് പുനരുദ്ധാന തലങ്ങൾ, സ്റ്റേജസ് ഓഫ് റിസറക്ഷൻ. നമ്മൾ രണ്ട് നിലയിലുള്ള പുനരുദ്ധാനങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ഒന്നാം പുനരുദ്ധാനം എന്നും രണ്ടാമത്തെ പുനരുദ്ധാനം എന്നും. ഒന്നാമത്തെ പുനരുദ്ധാനം എന്ന് പറയുന്നത് വിശ്വാസികളുടെ പുനരുദ്ധാനമാണ്. അതിനകത്ത് പല ഘടകങ്ങളുണ്ട്. ദൈവവിശ്വാസികളായി നീതിമാന്മാരായി ഭൂമിയിൽ ജീവിച്ച് മരിച്ച സകലരുടെയും പുനരുദ്ധാനമാണ് ഒന്നാം പുനരുദ്ധാനം. ഇത് നമ്മൾ പറയുന്നത് സ്റ്റേജസ് ഓഫ് റിസറക്ഷൻ എന്നാണ്. രണ്ട് പുനരുദ്ധാനം,
കൊണ്ട് തന്നെ അത് സ്റ്റേജസ് ആണ്, ഒന്നാം പുനരുത്ഥാനം, രണ്ടാം പുനരുത്ഥാനം. കർത്താവിന്റെ വരവില് കർത്താവ് വീണ്ടും വരും എന്ന് പറയുന്നെങ്കിൽ തന്നെ കർത്താവിന് വീണ്ടും വരവിൽ മധ്യാകാശ വരവുമുണ്ട്, ഭൂമിയിൽ ഇറങ്ങി വരുന്നതുമുണ്ട് എന്ന് പറയുന്നതുപോലെ മനുഷ്യനിൽ മൂന്ന് ഘടകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞതുപോലെ പുനരുദ്ധാന തലങ്ങൾ രണ്ടെണ്ണമുണ്ട്. ഒന്നാം പുനരുദ്ധാനം, അത് വിശുദ്ധന്മാരുടെ വിശ്വാസികളുടെ പുനരുദ്ധാനമാണ്. ഇതിനെ ഭാഗ്യവാന്മാരുടെ പുനരുദ്ധാനം, അല്ലെങ്കിൽ ഒന്നാം പുനരുദ്ധാനത്തിൽ പങ്കുള്ളവരെല്ലാവരും ഭാഗ്യവാന്മാർ എന്ന് നമ്മൾ വായിക്കുന്നുണ്ട് വെളിപ്പാട് പുസ്തകം 20:6. ഒന്നാം പുനരുദ്ധാനം ആ വിഷയമാണ്. പിന്നെ നമ്മൾ രണ്ടാം പുനരുദ്ധാനം കാണുന്നുണ്ട്, അത് ഒടുക്കത്തെ പുനരുദ്ധാനം എന്ന് നമുക്ക് പറയാം. അത് അന്ത്യന്യായവിധിയുള്ള ബന്ധത്തിൽ സംഭവിക്കുന്നു. ഇനി ഈ ഒന്നാം പുനരുദ്ധാനത്തിന്റെ കീഴിൽ പല നിരകളുണ്ട്. ഓർമ്മിച്ചതുപോലെ കർത്താവിന്റെ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തിയിലെ പല നിരകൾ ദൈവവചനം വെളിപ്പെടുത്തുന്നുണ്ട്. കർത്താവിന്റെ പ്രവർത്തന പദ്ധതികളെല്ലാം ഈ ഡിവിഷനും കാറ്റഗറിയും ഒക്കെ നമുക്ക് മനസ്സിലാകും. അപ്പൊ നമ്മൾ ദൈവവചനത്തോട് സഭയുടെ ഉൽപ്രാപണത്തോടുള്ള ബന്ധത്തിൽ ഈ പുനരുദ്ധാനവും രൂപാന്തരവും ചേർന്ന് നമ്മൾ പഠിച്ചു വരുമ്പോൾ ഇത്രയും വിഷയം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മനുഷ്യന് ഈ മൂന്ന് ഘടകങ്ങളുണ്ട്, ഈ മൂന്ന് ഘടകങ്ങൾക്കും സ്ഥാനീയമായിട്ട് മരണം സംഭവിച്ചു. ഈ സ്ഥാനീയമായ മരണത്തിൽ നിന്ന് കർത്താവ് ഒരു വീണ്ടെടുപ്പ് ഒരുക്കി. ഈ വീണ്ടെടുപ്പ് ഒരുക്കി കഴിഞ്ഞ് കർത്താവ് നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ അതിനകത്തും പലവിധ നിരകളുണ്ട്. അതിൽ ദൈവത്തിനെല്ലാം പ്രത്യേക ഉദ്ദേശമുണ്ട്. ഈ വിഷയം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഈ പുനരുദ്ധാന നിരകളിൽ നമ്മൾ ദൈവവചനത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ആ വിഷയം ക്രമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യം 1 Corinthians 15:20 വാക്യങ്ങളാണ് നമ്മൾ അത് വായിക്കുന്നത്. അവിടെ നമ്മൾ പുനരുദ്ധാനത്തെ കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് പറയുമ്പോൾ അവിടെ പറഞ്ഞ ഓരോരുത്തരും താന്താന്റെ നിരയിൽ എത്രയും, അതിൽ നിന്നുള്ള വാക്കാണ് നമ്മൾ നിരകൾ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. 15:23 ആ വിഷയം പറയുന്ന പുനരുദ്ധാന നിരകൾ. അവിടെ ദൈവത്തിന്റെ ആത്മവെടുത്ത് പറയുന്ന വിഷയം ആദ്യ ഫലം ക്രിസ്തു, മരിച്ചവരിൽ നിന്ന് ആദ്യമായിട്ട് ഉയർത്തെഴുന്നേറ്റ നമ്മുടെ കർത്താവാണ് എന്നതാണ് അതിന്റെ ആശയം. ആ ഉയർത്തെഴുന്നേറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ, കർത്താവിന്റെ പുനരുദ്ധാനത്തിന്റെ അടിസ്ഥാനത്തിൽ കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു പുനരുദ്ധാനമുണ്ട്. അതാണ് പൗലോസ് അപ്പോസ്തലനോട് ദൈവാത്മാവ് ആലോചിക്കുക, അത് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന. കർത്താവ് ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് കർത്താവിൽ വിശ്വസിക്കുന്നവർക്കും സ്വാഭാവികമായിട്ട് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്നുള്ള വിഷയം ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്നു. ഇനി ആദ്യ ഫലം ക്രിസ്തു, അതേ വാക്യത്തിൽ തന്നെ തുടർന്ന് നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ വായിക്കുന്നുണ്ട്, പിന്നെ ക്രിസ്തുവിൻ ഉള്ളവരെ. അപ്പൊ ക്രിസ്തുവിനുള്ളവര് 4-5 കാറ്റഗറി ഉണ്ട്. ഇത് അന്ത്യ, അതായത് 1000 വായിച്ചയുടെ അവസാനം വരെ നീണ്ടു പോകുന്ന ഒരു പുനരുദ്ധാന നിരയാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്ന്, ക്രിസ്തുവിൽ മരിച്ചവര്, അത് നമ്മളാണ്, നമ്മളിപ്പോ ജീവിച്ചിരിക്കുകയാണ്. സഭാകാലയളവിൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവരാണ് ക്രിസ്തുവിൽ മരിച്ചവരെന്ന് പറയുന്നത്. നാം ജീവിച്ചിരിക്കുന്ന കാലയളവിൽ കർത്താവ് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നവരുടെ ഗണത്തിലാണ് നമ്മൾ സ്വാഭാവികമായിട്ടും. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവരെന്ന് പറയുന്നത് പെന്തക്കോസ്ത് നാൾ മുതൽ കർത്താവിന്റെ മധ്യാകാശ വരവ് വരെ കർത്താവിൽ വിശ്വസിച്ച് സഭയിലെ അംഗമായി തീർന്ന് മരിച്ച് മൺമറഞ്ഞു പോയ വിശുദ്ധന്മാരുടെ ഇതേക്കുറിച്ചാണ് പറഞ്ഞത്. അവർക്കൊരു പുനരുദ്ധാനമുണ്ട്, അവർ വരുന്നത് പ്രതിഫലത്തിനായി ആണെന്നുള്ളതാണ് പ്രധാനം. ക്രിസ്തുവിനുള്ളവർ പ്രതിഫലത്തിനായി വരുന്നു. അവിടെ ന്യായവിധി എന്നുള്ള വിഷയമുണ്ട്. അതിനെ, അത് രണ്ടും പ്രധാനപ്പെട്ട വിഷയമാണ്. എന്നാൽ നമ്മളിവിടെ അത് ശരിയായിട്ട് കാറ്റഗറൈസ് ചെയ്യാൻ വേണ്ടിയാണ് ക്രിസ്തുവിനുള്ളവർ പ്രതിഫലത്തിനായി എന്ന് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ, സഭയിൽ വിശ്വസിച്ച് സഭയിൽ അംഗമായി മരിച്ചുപോയ വിശുദ്ധന്മാർ, കർത്താവിന്റെ വരവിൽ ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവര്. ആ ക്രിസ്തുവിലുള്ളവരിൽ ആദ്യ കാറ്റഗറിയാണ് സഭയിലെ വിശ്വാസികളായി മരിച്ചുപോയ ആളുകൾ. അവർ കർത്താവിന്റെ മധ്യാകാശ വരവിൽ ഉയർത്തപ്പെടും. മഹാപീഡന കാലത്ത് 2 സാക്ഷികൾ ഉയർത്തതായിട്ട് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. 3.5 ദിവസം കഴിയുമ്പോൾ അവർ എഴുന്നേറ്റ് വരുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ മഹാപീഡന കാലത്ത് വിശ്വാസികൾ, രക്തസാക്ഷികളായി മരിച്ചുപോയ വിശ്വാസികൾ മഹാപീഡന കാലത്തിന്റെ അന്ത്യത്തിൽ തേജസിന്റെ സിംഹാസനം കർത്താവ് വെക്കുന്ന സമയത്ത് അവരെ കർത്താവ് എഴുന്നേൽപ്പിക്കും. അവർക്ക് പ്രതിഫലം കൊടുക്കുവാനായിട്ട് കർത്താവ് അവരെ കൊണ്ടുവരും. ഈ മഹാപീഡനത്തെ 2 സാക്ഷികളെയും കർത്താവ് അവരെ കൊണ്ടുവരും. പഴയ നിയമ വിശുദ്ധന്മാര്, ആദാം മുതൽ ഇങ്ങോട്ടുള്ള സകല വിശുദ്ധന്മാര്, നീതിമാന്മാരായി ദൈവ ഭക്തന്മാരായി ജീവിച്ചവര് അവിടെ ഉയർത്തി നിൽക്കും. 1000 വായിച്ചയിലെ വിശുദ്ധന്മാര്, 1000 അവസാനം ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ട്. അത് വചനത്തിൽ അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല ഞാൻ പറയാൻ കാരണം, ആദ്യം പറഞ്ഞ വാക്യത്തിന്റെ അടിസ്ഥാനം 1 Corinthians 15:23 നമ്മൾ വായിച്ചത് മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാക്കുവാനായിട്ട് നിത്യത എന്നുള്ള വിഷയം ജഡരക്തങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, അത് കർത്താവിനോടുകൂടെ നിത്യം ജീവിക്കാനുള്ള ഉയർത്തെഴുന്നേറ്റ രൂപാന്തരപ്പെട്ട ഒരു ശരീരത്തോടു കൂടിയതാണ്. അവിടെ ജീവിച്ചിരിക്കുന്നവർക്ക് രൂപാന്തരവും സ്വാഭാവികമായിട്ടുണ്ടാകും. 1000 വായിച്ചിൽ മരിച്ചു പോയിട്ടുള്ള വിശുദ്ധന്മാർ, ചിലർ 1000 മരിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അത് ദൈവവചനം കൃത്യമായിട്ട് പറയാത്തത് കൊണ്ട് ഞാൻ ആ വിഷയത്തിൽ എന്റേതായ നിഗമനം പറയുന്നില്ല. ചിലപ്പോൾ മരിക്കാതെ, എന്നാലും 1000 എന്ന് പറയുമ്പോൾ ആ ദൈവരാജ്യത്തിൽ ഇപ്പം മരിക്കാതെ കാണാം, എന്നാൽ സ്വാഭാവികമായിട്ടും മരണമുണ്ട്, ജഡത്തിലെ ജീവിക്കുന്ന പാപജഡമുണ്ട് എന്നുള്ള വിഷയം
മരണത്തെ നീക്കി കളയുന്നത് പിന്നീടാണ് നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മരണമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പൊ മരണമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പുനരുദ്ധാനമുണ്ട്. അവർ ക്രിസ്തുവിനോടാണ്, വിശുദ്ധന്മാരെല്ലാവരും പ്രതിഫലത്തിനായിട്ട് എഴുന്നേൽക്കും എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. രണ്ടാമത്തെ പുനരുദ്ധാനം, പാപികൾ ശിക്ഷകൾക്കായി പുനരുദ്ധാനം ചെയ്യപ്പെടും. ഇത് അന്ത്യന്യായവിധിയാണ്. വെള്ളസിംഹാസനത്തിന് മുമ്പാകെ മരിച്ചുപോയ സകല പാപികളും ഉയർത്തെഴുന്നേറ്റ് വരും എന്ന് നമ്മൾ വായിക്കുന്നത്. ആപാദപ്രദം എല്ലാവരും അവിടെ നിൽക്കും. അപ്പോൾ പുനരുദ്ധാനത്തിന്റെ നിലകൾ എന്ന് പറയുന്നത് നമുക്ക് ബൈഹാർട്ട് ചെയ്യാനുള്ളൂ. ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ, പിന്നെ രണ്ടാമത്തെ പുനരുദ്ധാനം അല്ലെങ്കിൽ ഒടുവിലത്തെ പുനരുദ്ധാനം. ക്രിസ്തുവിനുള്ളവര് ആദ്യത്തെ കാറ്റഗറിയിൽ നിൽക്കുന്ന സഭാംഗങ്ങൾ തന്നെയാണ്. നമ്മൾ ഇന്ന് ഈ കർത്താവിന്റെ മടങ്ങി വരവിനോടുള്ള ബന്ധത്തിൽ പുനരുദ്ധാന നിരകളിൽ ആദ്യം വരുന്ന സഭയാണ്. സഭയ്ക്ക് അതിന് മുഖ്യ സ്ഥാനം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി ഈ സ്വർഗീയ ശരീരവും പുനരുദ്ധാനം ചെയ്യപ്പെട്ട ശരീരവും തമ്മിലുള്ള കമ്പാരിസൺ, ഇത് കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ വൈകം 1:15-44 വാക്യങ്ങളാണ്. ഇവിടെ ഈ റെഫറൻസിൽ ഇതൊരു കമ്പാരിസൺ ദൈവത്തിന്റെ ആത്മാവ് അങ്ങനെ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ജഡശരീരവും പുനരുദ്ധാന ശരീരവും തമ്മിലുള്ള വ്യത്യാസം, ഒന്ന് ഭൗമശരീരമാണ്, മറ്റൊരു സ്വർഗീയ ശരീരമാണ്. ദ്രവത്വമുള്ളതാണ് ഭൗമശരീരം, അദ്രവത്വമുള്ളതാണ് ആത്മീയ പുനരുദ്ധാന ശരീരം. അപമാനങ്ങൾ ഉള്ളതാണ് അല്ലെങ്കിൽ ന്യൂനതകൾ ഉള്ളതാണ് ഈ ഭൗമശരീരം, ജഡശരീരം. തേജസ് ഉള്ളതാണ് പുനരുദ്ധാന ശരീരം. ബലഹീനത ജഡശരീരത്തിലുണ്ട്, ശക്തിയാണ് പുനരുദ്ധാന ശരീരത്തിൽ. പ്രാകൃതമാണ് ജഡശരീരം, ആത്മീയമാണ് പുനരുദ്ധാന ശരീരം. മർത്യമാണ്, അതായത് മരണമുള്ളതാണ് ജഡശരീരം, അമർത്യമായതാണ് പുനരുദ്ധാന ശരീരം. ഇത്രയും വിഷയങ്ങൾ നമ്മൾ ഈ വിശുദ്ധ ദൈവചനത്തിൽ അങ്ങനെ നമുക്കറിയാവുന്ന വിഷയമാണ്. അപ്പോൾ ഈ വിഷയങ്ങളെ നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് കർത്താവ് നമുക്ക് ഒരുക്കിയിരിക്കുന്ന ശരീരത്തിന്റെ വീണ്ടെടുപ്പ് എത്ര മഹത്വമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ഇന്നിവിടെ പല കുറവുകളൊക്കെ ഉള്ള ജഡത്തിൽ നമ്മൾ ജീവിക്കുക. നമ്മുടെ ആറ്റിറ്റ്യൂഡ്സ്, മനോഭാവം, അത് സംഭവിച്ച വിഷയം ദേഹിയൽ അല്ലെങ്കിൽ സോളിൽ പാപസംബന്ധമായി മരണം ഉണ്ടായതുകൊണ്ട് നാം രക്ഷിക്കപ്പെട്ടുവെങ്കിലും ഇന്നും നമ്മുടെ പാപ മനസ്സ് നമ്മളെ സ്വാധീനിക്കുന്നതുകൊണ്ട് ദൈവത്തിന്റെ പ്രവർത്തന പദ്ധതി ശരിയായി മനസ്സിലാക്കുവാനായിട്ട് മനുഷ്യന് സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, ശരിയെ അംഗീകരിക്കുന്നതിന് പകരം തെറ്റിന് പിന്നാലെ പോകാനുള്ള പ്രവണത ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക, പാപത്തോടുള്ള ടെൻഡൻസി. ഇത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു വിഷയമാണ്. എന്നാൽ ഈ വിഷയത്തെ നമ്മൾ, ഈ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഭൗമ ശരീരവും പുനരുദ്ധാന ശരീരത്തിൽ വരുന്ന അതിനുണ്ടാകുന്ന മാറ്റവും നമ്മൾ വ്യക്തമായിട്ട് പഠിക്കുമ്പോൾ നമ്മുടെ പ്രത്യാശ കൂടുതലായിട്ട് വർദ്ധിക്കുവാനായിട്ട് ഇടയെത്തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇനി പുനരുദ്ധാന ശരീരത്തിന്റെ സവിശേഷത, നമ്മൾ ഈ വിഷയം പഠിച്ചു വരുമ്പോൾ പ്രധാനമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു വരുന്ന ചില വിഷയമുണ്ട്. പുനരുദ്ധാന ശരീരത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? അവിടെ ദൈവദൂതന്മാരുടെ ശരീരത്തിന് തുല്യമായിരിക്കും പുനരുദ്ധാന ശരീരം. ഉയർത്തെഴുന്നേറ്റ ശരീരം ദൈവദൂതന്മാരുടെ ശരീരത്തിന് തുല്യമായിരിക്കും. അതിനുള്ള റെഫറൻസ്, ഒന്ന്, അവര് വിവാഹം കഴിക്കില്ല, അവർക്ക് മരണമില്ല, മൂന്ന്, അവർക്ക് പ്രത്യേക തേജസ് ഉണ്ടാവും. ആ പുനരുദ്ധാന ശരീരത്തിൽ ദൈവദൂത തുല്യരായിരിക്കുന്ന ആണ് എന്ന് നമ്മൾ പറയുമ്പോൾ കർത്താവ് ആ വിഷയമാണ്, നിങ്ങൾ പുനരുദ്ധാനത്തിൽ നിങ്ങൾ ദൈവദൂതന്മാരെ പോലെയായിരിക്കും. അവർക്ക് വിവാഹമില്ല, മരണമില്ല, പ്രത്യേക തേജസ് അവർക്ക് ഉണ്ടായിരിക്കും. ഈ വിഷയത്തിന്റെ വിശദീകരണം നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കണം. ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് നമ്മളിങ്ങനെ പുനരുദ്ധാനം ചെയ്യും, ഉയർത്തുന്നേൽക്കും എന്ന് പറയുന്ന ആ ഒരു വിഷയത്തിൽ മാത്രം നിൽക്കുന്ന ഒരു വിഷയമല്ല നമ്മുടെ ശരീരത്തിന്റെ വീണ്ടും. അത് വളരെ മഹത്തായ ഒരു ആശയം അതിനകത്ത് ഉൾക്കൊള്ളുന്നത്. അല്ലെങ്കിൽ ഭാവിയിൽ, നിത്യതയിൽ ദൈവമക്കൾ ജീവിക്കുവാൻ പോകുന്ന പുതുവാന ഭൂമിയിൽ അവരെങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കണമെങ്കിൽ ഇത് നമ്മൾ വ്യക്തമായിട്ട് പഠിക്കും. ഇത് വ്യക്തമായിട്ട് പഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ക്രമീകരണം ഉണ്ടാകും. അപ്പോൾ ഒന്നാമത്തെ വിഷയം ദൈവദൂത തുല്യമായ ശരീരമാണ്. രണ്ടാമത്തെ വിഷയം അത് കർത്താവിന്റെ ശരീരത്തിന് അനുരൂപമായിരിക്കുന്ന ഒരു ശരീരം. എന്താണ് കർത്താവിന്റെ ശരീരത്തിന്റെ അനുരൂപം? അവിടെ പ്രധാനമായിട്ട് ഐഡന്റിക്കൽ വിത്ത് ദ റിസറക്റ്റഡ് ബോഡി ഓഫ് ക്രൈസ്റ്റ്, അതാണ് പ്രധാനപ്പെട്ട വിഷയം. ഒന്ന്, നമ്മൾ ദൂതന്മാരെ പോലെ ഏഞ്ചലിക് ഫോം ആണ്. ഏഞ്ചലിക് ഫോം അവർക്ക് ഏത് ഫോം സ്വീകരിക്കാം എന്നൊരു അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. എന്നാൽ കർത്താവിന്റെ ശരീരത്തിന്റെ പ്രത്യേകത, കർത്താവ് മനുഷ്യപുത്രനായിട്ടാണ് ഉയർത്തെഴുന്നേറ്റ കർത്താവ്, ഇന്ന് സ്വർഗത്തിൽ മനുഷ്യപുത്രനായിട്ടാണ് കർത്താവ് നിൽക്കുന്നത്, പിതാവിന്റെ വലതുഭാഗത്ത് മനുഷ്യപുത്രൻ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇൻകാർനേറ്റ് ചെയ്ത കർത്താവ് പുനരുദ്ധാനം ചെയ്യുമ്പോൾ, പുനരുദ്ധാനം ചെയ്യപ്പെട്ട കർത്താവിന്റെ ശരീരത്തിൽ താൻ ഭൂമിയിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ അടയാളങ്ങളും മാർക്കുകളും ഒക്കെ അതുപോലെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തം. അവിടെ പറയുന്നത് ഐഡന്റിക്കൽ വിത്ത് ദ റിസറക്റ്റഡ് ബോഡി ഓഫ് ക്രൈസ്റ്റ്, അതാണ് നമ്മുടെ പുനരുദ്ധാന ശരീരത്തിന്റെ ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ടുള്ള
പ്രത്യേകത എന്ന് പറയാം. യഥാർത്ഥ ശരീരം നമ്മൾ രണ്ടാമതായിട്ട് വായിക്കുന്നത് വ്യക്തിത്വത്തിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. പുനരുദ്ധാന ശരീരം നമ്മുടെ ശരീരം തിരിച്ചു വരുന്നു. നമ്മുടെ ആത്മാവ് അതാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. ദേഹിയും ആത്മാവും ചേർന്ന വ്യക്തിത്വം നമ്മളിൽ വരുന്നു. അപ്പോൾ പുനരുദ്ധാന ശരീരത്തിൽ ആത്മാവ് മടങ്ങി വന്നു കഴിയുമ്പോൾ അത് ഒന്നിച്ചു ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ ഐഡന്റിറ്റിയെ നമ്മൾ ഭൂമിയിലായിരുന്ന അതേ ഐഡന്റിറ്റിയാണ്, അത് യഥാർത്ഥ ശരീരമാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഭൂമിയിൽ ജീവിച്ച ഓർമ്മകൾ ആ ശരീരത്തിൽ ഉണ്ടാകും. ആഹാരം കഴിക്കാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങൾ പ്രവർത്തനക്ഷമമായിരിക്കും. വൈകാരിക ഭാവങ്ങൾ ഉണ്ടായിരിക്കും. ഈ വൈകാരിക ഭാവം ഉണ്ടെങ്കിൽ സന്തോഷവും സങ്കടമൊക്കെ ഉണ്ടാകും. നമ്മൾ കർത്താവിനോടുകൂടി നിത്യം ആനന്ദിക്കും എന്ന് പറയുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിന്റെ ന്യായം കേൾക്കുമ്പോൾ കഷ്ടതയും കണ്ണുനീരും എന്റെ പ്രയാസം ഉണ്ടോ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അത് പുനരുദ്ധാന ശരീരം, അവിടെ സങ്കടവും ഇല്ലാന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, പുനരുദ്ധാന ശരീരത്തിൽ ഇമോഷൻസ്, അത് സോൾ ദേഹിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഈ വിഷയങ്ങളൊക്കെ വൈകാരിക ഭാവങ്ങൾ ഈ ദേഹിലും കർത്താവിനോട് സന്തോഷിപ്പാനും കർത്താവിന്റെ കാന്തി എന്നുള്ള ആ സ്ഥാനം ലഭിക്കുമ്പോൾ അതിൽ പുകഴുവാനും സന്തോഷിക്കുവാനും ആ മഹത്വത്തിൽ എന്താ പറയാ അതിന്റെ ശരിയായ ആസ്വാദനം നമുക്ക് അനുഭവിച്ച് ജീവിക്കാനും ഇടയാകും. യഥാർത്ഥ ശരീരം എന്ന് പറയാൻ കാരണം കർത്താവ് ഉയർത്തെഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാര് ഭൂതം എന്ന് വിചാരിച്ച് പേടിച്ചു പോയി. കാരണം കർത്താവ് മരിച്ചുപോയി, ഉയർത്തെഴുന്നേറ്റ് വരുന്ന കർത്താവ് ഏത് വിധമെന്ന് അവർക്ക് വ്യക്തമായ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്നാൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ തൊട്ട് നോക്കുവിൻ, ഭൂതങ്ങൾക്ക് ഇതുപോലെ ശരീരമുണ്ടോ? ഒരു വ്യത്യാസമുള്ള മാംസരക്തങ്ങൾ ആ ശരീരത്തിലല്ല എന്നുള്ളതാണ്. അത് നമ്മൾ പോയിന്റ്. യഥാർത്ഥ ശരീരമാണ്, അത് രൂപാന്തരത്തിലൂടെ, പുനരുദ്ധാനത്താൽ സംഭവിക്കുന്ന രൂപാന്തരത്തിലൂടെ ആ ശരീരം മാംസരക്തങ്ങൾ മാറി യഥാർത്ഥ ശരീരം തന്നെ. എന്നാൽ അതിന്റെ ഉള്ളിൽ മാംസവും രക്തവും എന്നുള്ള ആ ഒരു വിഷയം മാറി അത് ആത്മീയ ശരീരം. അത് ടച്ച് ചെയ്യാൻ പറ്റും, ആഹാരം കഴിക്കാനായിട്ട് പറ്റും, സംസാരിക്കാൻ പറ്റും, നടക്കുവാൻ പറ്റും. എന്നാൽ തടസ്സങ്ങളില്ല എന്നുള്ളതാണ് ആ ശരീരത്തിന്റെ പ്രത്യേകത. അപ്പോൾ പൊതുവായ ഭൂമിയിലെ ജീവിതവും ആയിട്ട് നമ്മൾ ഈ ശരീരത്തെ, പുനരുദ്ധാന ശരീരത്തെ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഈ ശരീരത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതാണ് അതിന്റെ പ്രധാന വിഷയം. അപ്പോൾ ഈ വിഷയം വെക്കേണ്ടത് ഒരിക്കലും മാറ്റം തരുന്നില്ല. യഥാർത്ഥ ശരീരമാണുള്ളത്. ഭൂമിയിൽ ജീവിച്ച ഓർമ്മകൾ ഉണ്ടാവും. ഇത് അവിശ്വാസികൾക്ക് ഈ ഓർമ്മകൾ ഉണ്ട് എന്ന് ധനവാന്റെ ദാസന്റെ ജീവിതത്തിലെ കഥയിലൂടെ കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്. അത് നമ്മൾ വിശദമായിട്ട് പഠിക്കും. അപ്പോൾ ഇന്നത്തെ കൺക്ലൂഷൻ ആയിട്ട് നമ്മൾ ആ വിഷയത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശ്വാസിയുടെ പുനരുദ്ധാന ശരീരത്തിലെ മൂന്ന് പ്രധാന വിഷയങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ശരീരത്തിന്റെ രൂപത്തിന് യാതൊരു മാറ്റവും വരുന്നില്ല. അപ്പൊ പുനരുദ്ധാന ശരീരം സഭ ഉത്പാദനം ചെയ്യുന്നതിന് സംഭവിക്കുന്ന വിഷയങ്ങളിൽ ഒന്നാമത്തെ ഘടകമാണ് ഞാൻ പറഞ്ഞത്, മരിച്ചവർക്കുള്ള പുനരുദ്ധാനം. ഈ പുനരുദ്ധാനത്തിൽ ഒരു വിശ്വാസിയുടെ ശരീരത്തിന്റെ രൂപത്തിന് മാറ്റം വരുന്നില്ല. പുനരുദ്ധാനം ചെയ്തു വരുന്ന ഒരു വിശ്വാസിയെ, അവൻ ഭൂമിയിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക് അവനെ കാണുമ്പോൾ വ്യക്തമായിട്ട് പരസ്പരം മനസ്സിലാക്കുവാനായിട്ട് കഴിയുമെന്നാണ് അതിന്റെ ആശയം. എന്നെ, ഞാൻ മരിച്ചുപോയതിനു ശേഷം കർത്താവിന്റെ വരവിൽ ഉയർത്തെഴുന്നേറ്റിന്റെ നാളിൽ നിങ്ങൾക്ക് എന്നെ വ്യക്തമായും എനിക്ക് നിങ്ങളെ വ്യക്തമായിട്ട് തിരിച്ചറിയാനായിട്ട് കഴിയും. നമ്മുടെ ഐഡന്റിറ്റിക്ക്, വ്യക്തിത്വത്തിന് യാതൊരു മാറ്റവുമില്ല. ശരീരത്തിന്റെ ഘടനയ്ക്കും മാറ്റമൊന്നും വരുന്നില്ല. നമ്മൾ ഇതേ ഭാവത്തിൽ, നമ്മൾ ദൈവത്തിന്റെ ഉയർത്തെഴുന്നേറ്റ ശരീരത്തിൽ, ജഡരക്തങ്ങൾക്ക് മാറ്റം വന്നു, ആത്മീയ ശരീരത്തിലേക്ക് നമ്മൾ വായിക്കുന്നത്. രണ്ടാമത്തെ വിഷയം നമ്മൾ വായിക്കുന്നത് ഐഡന്റിക്കൽ വിത്ത് അവർ പ്രസന്റ് ബോഡി. രണ്ടാമത്തെ വിഷയം മെറ്റീരിയൽ ബോഡി ഈസ് ട്രാൻസ്ഫേർഡ് ഇൻ ടു സ്പിരിച്വൽ വിത്ത് ഇറ്റ്സ് ഓൾ ഐഡന്റിറ്റി. ഭൗമിക ശരീരം ആത്മീക പ്രകൃതമുള്ളതായിട്ട് മാറുന്നു. അതാണ് ഈ രൂപാന്തരം, അല്ലെങ്കിൽ രൂപാന്തരത്തോട് ചേർന്ന് സംഭവിക്കുന്നത്. ഇതെല്ലാം ഉയർത്തെഴുന്നേൽക്കുന്ന എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു വിഷയമാണ്. അതിന്റെ ലക്ഷ്യത്തിലും ഫലത്തിലും വ്യത്യാസമുണ്ട്. വിശ്വാസികൾക്ക് അത് തേജസ്സായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ, അവിശ്വാസികൾക്ക് അത് വേദനയുടെയും യാതൊരു അനുഭവമായിട്ടാണ് അവർക്കത് വരുന്നത്. വികാരങ്ങൾ അവരുണ്ട് എന്ന് പറയാൻ കാരണവും അത് തന്നെ. നമ്മൾ വായിക്കുന്നത്, നമ്മൾ ഇവിടെ ഏത് അവസ്ഥയിലാണോ ജീവിച്ചത് അതേ അവസ്ഥയിൽ തന്നെ സ്ത്രീ പുരുഷന്മാർ അവരവരുടെ സ്ഥിതിയിൽ തന്നെ തുടരുന്നു. നമുക്ക് അതാണ് അവരുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. സ്ത്രീയുടെയും പുരുഷന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് അവരുടെ ആ ലിംഗ വ്യത്യാസമാണ്. അപ്പോൾ അത് അവിടെയും തിരിച്ചറിയുവാനായിട്ട് കഴിയും. എന്നാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ജഡരക്തങ്ങൾ ശരീരത്തിലില്ലാത്തതുകൊണ്ട്, പ്രത്യുത്പാദന സംവിധാനം ഇല്ലാത്തതുകൊണ്ട് മറ്റേ ആകർഷണമല്ല പരസ്പരം തിരിച്ചറിയുവാനായിട്ട് കഴിയും എന്നുള്ളതാണ് പുനരുദ്ധാന ശരീരത്തിന്റെ പ്രത്യേകത. നമ്മുടെ സമയം തീരാനായിട്ട് പോവുകയാണ്. അവിശ്വാസികളുടെ ശരീരത്തിൽ തിരിച്ചറിയുവാനും സഹകരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കും. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഇത്രയും വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ഇവിടെ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അവിശ്വാസികളുടെ ശരീരത്തിലും ഇതേ വിഷയങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലും ഇതേ മാറ്റങ്ങൾ, ഇതേ ഐഡന്റിറ്റിയിലായിട്ട് തന്നെയാണ് സംഭവിക്കുന്നത്. അവർക്ക് ഈ ശരീരത്തിൽ വേദനയും അവർക്കും എന്തുകൊണ്ട്? അവർക്കും പുനരുദ്ധാനം. കാരണം അന്ത്യ വെള്ളസിംഹാസനം മുമ്പാകെ അദ്ദേഹം കർത്താവ് ന്യായം ഇരിക്കുമ്പോൾ അവർക്ക് ഒരു പുനരുദ്ധാനമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവിടെ അവർക്കുള്ള പുനരുദ്ധാനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അവരുടെ ശരീരത്തിനും രൂപാന്തരമുണ്ട്. ഈ ശരീരത്തിന് രൂപാന്തരം വരുവാനുള്ള കാരണം, ഈ ശരീരത്തിലെ മരണമുള്ളതാണ്, അതിന് എന്തുള്ളതാണ്. എന്നാൽ പുനരുദ്ധാന ശരീരം നിത്യമായിട്ടുള്ള ശരീരമാണ്, അതിന് അന്തമില്ല.
അത് ആത്മീയമായ ശിക്ഷ ഏറ്റിട്ടും യഥാർത്ഥ ശരീരമായതുകൊണ്ട് അതിനകത്ത് വേദനയും പ്രയാസവും ഒക്കെ നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. ദേഹി ആക്റ്റീവായിട്ട് ഉള്ളത് കൊണ്ട് ഭൂമിയിൽ ജീവിച്ച ഓർമ്മകൾ, അവന്റെ പാപാവസ്ഥയെക്കുറിച്ചും അവൻ ചെയ്ത പ്രവൃത്തികളെ കുറിച്ചുള്ള വ്യക്തമായ ബോധ്യം നരകത്തിൽ, അതുകൊണ്ടാണ് നരകത്തിൽ കരച്ചിലും പല്ലുകടിയും ഒക്കെ ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾ വായിക്കുന്നത് ദ്രവത്വം ഉള്ളത് അദ്രവത്വം പ്രാപിക്കും. ഇത് അവിശ്വാസികളുടെ പുനരുദ്ധാന ശരീരത്തിനുള്ള പ്രത്യേകതയാണ്, അവിശ്വാസികളുടെ പുനരുദ്ധാന ശരീരത്തിനുള്ള പ്രത്യേകതയാണ്. അപ്പൊ നമ്മൾ ഈ വിഷയം ഇത്രയും വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ കർത്താവിന്റെ പുനരാഗമനത്തിൽ നമ്മുടെ ശരീരത്തിന് ഒരു പുനരുദ്ധാനം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള മൂന്ന് ഘടകങ്ങളുടെ പ്രത്യേകതയും അതിന് സംഭവിച്ച മൂന്ന് മരണങ്ങളും അതിന് കർത്താവ് ഒരുക്കിയ രക്ഷ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തിയും ആത്മീയ വീണ്ടെടുപ്പ് ദേഹിയുടെയും ദേഹത്തിന്റെയും വീണ്ടെടുപ്പ്, നമ്മൾ കർത്താവിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഹൃദയത്തെ കർത്താവിന്റെ ഹൃദയത്തിന് അനുരൂപമായി, നമ്മൾ കൊരിന്ത്യരാജ്യത്ത് വായിക്കുന്ന ക്രിസ്തുവിന്റെ മനസ്സ് ഗ്രഹിച്ചവൻ ആര്? ഒരു വിശ്വാസിക്ക് അത് ഗ്രഹിക്കുവാനായിട്ട് കഴിയും. അപ്പൊ രക്ഷിക്കപ്പെടുന്ന ഒരു വിശ്വാസിയുടെ ദേഹി അവന്റെ മനസ്സ് ക്രിസ്തുവിന്റെ മനസ്സിനോട് അനുരൂപമായി തീരുന്ന ഒരു എബിലിറ്റി, ഒരു കഴിവ് അതിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഇവിടെ ദേഹിയുടെയും ദേഹത്തിന്റെയും വീണ്ടെടുപ്പ് പ്രാക്ടിക്കലായിട്ട് അവിടെ പൊസിഷനിലായിട്ട് നടന്നു. എന്നാൽ ശരീരത്തിന്റെ വീണ്ടെടുപ്പാണ് സ്ഥാനീയമായിട്ട് അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ടും സ്ഥാനീയമായിട്ടും നടക്കേണ്ടത് ക്രിസ്തുവിന്റെ മധ്യാകാശ വരുന്നതോടുള്ള ബന്ധത്തിലാണ്, കർത്താവിന്റെ സഭയുടെ ഉത്രാവണ ആ ദിവസത്തോടുള്ള ബന്ധത്തിലാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പൊ നമ്മൾ ഇത്രയും വിഷയങ്ങൾ നിങ്ങൾക്ക് ലളിതമായി മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ ഈ വിഷയത്തിലുള്ളവർക്ക് നമ്മുടെ ഗ്രൂപ്പില് ചോദ്യങ്ങളായിട്ട് ഇടാവുന്നതാണ്. ദൈവത്തിന്റെ തുകയ്ക്കനുസരിച്ച് അതിനുള്ള മറുപടി നൽകുന്നതാണ് ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടോ നൽകുന്നതാണ്. വിഷയങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി പോകുവാനായിട്ട് ദൈവം സഹായിക്കട്ടെ. പരമാവധി ലളിതമായിട്ട് ഈ വിഷയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദൈവം നമ്മുടെ എല്ലാവരെയും പ്രത്യേകിച്ച് വചനം പഠിക്കാൻ താല്പര്യത്തോട് വന്ന് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുന്നവരാകട്ടെ.